Hare Krishna. What Nisha? Hare Krishna. Hare Krishna. Chapter. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshakarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Nadhyayam 10 Vibhuti Yogam. ഭഗവാൻ അദ്ദേഹത്തിന്റെ വിഭൂതികളെ കുറിച്ച് ഐശ്വര്യത്തെ കുറിച്ച് ഈ അധ്യായത്തിൽ വിവരിക്കുകയാണ്. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയെ കാണുവാനും അറിയുവാനും സാധിക്കുന്ന വിഭൂതികളെ കുറിച്ച്. കാരണം നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ആധ്യാത്മികനായിട്ടുള്ള ഭഗവാനെ നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഭഗവാനെ നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കാത്തത് കൊണ്ട് ഭഗവാൻ ഉണ്ടോ എന്നുള്ള സംശയം നമ്മിൽ ഉണ്ടാകുന്നു. ഭഗവാൻ ഉണ്ടെങ്കിലും ഭഗവാൻ എങ്ങനെയായിരിക്കും? ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാന്റെ ശക്തികളാലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി തന്നെ ഭഗവാന്റെ ശക്തിയാണ്. 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു ഭൂമിരാപോ നലോ വായു. ഈ ഭൗതിക പ്രകൃതി പഞ്ചഭൂതങ്ങളാലും സൂക്ഷ്മ ശരീരങ്ങളാലും അടങ്ങിയിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ശക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് സംശയം വരും, പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലല്ലോ ഭഗവാനെ ഭൗതിക പ്രപഞ്ചത്തിൽ. എന്തുകൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല? അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഭൗതികമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ആധ്യാത്മികനായിട്ടുള്ള, അതും സച്ചിദാനന്ദ വിഗ്രഹമായിട്ടുള്ള, പൂർണ്ണമായിട്ടും പരിശുദ്ധനായിട്ടുള്ള ഭഗവാനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. വാസ്തവത്തിൽ നമ്മൾ ജീവാത്മാക്കളും ഭഗവത് അംശമായതുകൊണ്ട് നമ്മളും പരിശുദ്ധരാണ്, നമ്മളും ശാശ്വതരാണ്, ഭഗവാനെ പോലെ തന്നെ സച്ചിദാനന്ദ വിഗ്രഹവുമാണ്. എങ്കിലും ഭൗതികമായിട്ടുള്ള ഈ ഒരു ദേഹം നമ്മൾ സ്വീകരിച്ചതോടുകൂടി നമ്മൾ ഭൗതികമായിട്ടുള്ള അവബോധത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുകയായി. ആധ്യാത്മികതയിൽ നിന്ന് നമ്മൾ ഭൗതികമായിട്ടുള്ള അവബോധത്തിലേക്ക് മാറ്റപ്പെടുന്നു. അതുമൂലം നമ്മൾ ഭഗവാന്റെ അംശമാണ്, നമ്മൾ ഭഗവാനെ നമുക്ക് പൂർണ്ണമായിട്ടും അറിയാനുള്ള കഴിവുമുണ്ട്. എങ്കിൽ കൂടെ ദേഹബോധത്തിലാകുമ്പോൾ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് എന്ന് പറയുമ്പോൾ ഭഗവാനെ അറിയുവാൻ താല്പര്യമുള്ളവർക്ക്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ താല്പര്യമുള്ള, ആധ്യാത്മികതയിൽ താല്പര്യമുള്ളവർക്ക് ഭഗവാനെ മനസ്സിലാക്കുവാനായിട്ട് ഭഗവാന്റെ വിഭൂതികളെ, ഭഗവാന്റെ ശക്തികളെ ഇവയെല്ലാം കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരും. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ പ്രധാനമായിട്ടും ഭൗതിക പ്രകൃതി, ബ്രഹ്മലോകം മുതൽക്ക് താഴെ പാതാളം വരെയുള്ള 14 ലോകങ്ങളിലും അടങ്ങിയിരിക്കുന്ന ഭഗവാന്റെ ശക്തികൾ, എങ്ങനെ ഭഗവാന്റെ ശക്തികൾ വിന്യസിച്ചിരിക്കുന്നു, ഭഗവാന്റെ ശക്തിയാൽ എല്ലാം എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇതെല്ലാം 7ാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാൻ കുറേശ്ശെ നമുക്ക് പറഞ്ഞു തന്നു. ഈ അധ്യായത്തിൽ
ഭഗവാനെ ആരെല്ലാം ഏതെല്ലാം വിധത്തിൽ പ്രാതിനിധ്യം ചെയ്യുന്നു ഭൗതിക പ്രപഞ്ചത്തിൽ, അതുവഴി നമുക്ക് ആ വസ്തുക്കൾ, ഇപ്പോൾ സൂര്യന് ഭഗവാന്റെ പ്രകാശമാണ് സൂര്യൻ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. സൂര്യ ഭഗവാനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ, അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണനെ നമുക്ക് ഓർമ്മ വരുന്നു. ജലത്തിലെ രസം ഭഗവാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ശുദ്ധജലം കുടിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകുകയില്ല. ആ ജലം കുടിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു, രസോഹം അപ്സു കൗന്ദേയ, ജലത്തിന്റെ ടേസ്റ്റ് അല്ലെങ്കിൽ രസം ഭഗവാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കുവാനും ആ ഭഗവാന്റെ ശക്തിയെ മനസ്സിലാക്കുവാനും സാധിക്കുന്നു. അങ്ങനെ ഭഗവാനെ കുറിച്ച് നമുക്ക് എപ്പോഴും ഓർക്കുവാനായിട്ട്, അദ്ദേഹത്തിന്റെ സ്മരണയിൽ നമ്മൾ നിത്യവും ഇരിക്കുവാനായിട്ട് ഭഗവാൻ അദ്ദേഹത്തിന്റെ വിഭൂതികളെ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരികയാണ്. അപ്പോൾ കൂടുതലായിട്ട് ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക വഴി ഭഗവാനിലുള്ള ആരാധന, നമ്മുടെ ഭക്തി കൂടുതലായിട്ട് വർദ്ധിച്ചു വരും. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ ഉവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാനായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഈ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പോൾ ഭഗവാൻ അർജുനന് വേണ്ടി മാത്രമായിട്ടല്ല, പിന്നെയോ നമ്മൾ ഓരോരുത്തരും ഭഗവത് അംശവും ഭഗവാൻ നമ്മുടെ സുഹൃത്തുമാണ്. ഭഗവാൻ 5-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം, ഞാൻ എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത്, അർജുനൻ ഭഗവാന്റെ സുഹൃത്തായതുകൊണ്ട് ഭഗവാൻ അർജുനനെ ഇത് ഉപദേശിച്ചു കൊടുക്കുന്നു. വാസ്തവത്തിൽ ഭഗവാൻ നമ്മൾ ഓരോരുത്തരുടെയും സുഹൃത്താണ്. നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ, ശരീരത്തിനുള്ളിൽ, ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഒപ്പം വസിക്കുന്നു. നമ്മൾ എത്രമാത്രം ജന്മങ്ങൾ എടുത്താലും ഭഗവാൻ ആ ഓരോ ജന്മത്തിലും, നമ്മൾ ഏത് ശരീരമാണ് എടുക്കുന്നത് എന്ന് നോക്കുന്നില്ല, ഓരോ ശരീരത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഒപ്പം വരുന്നുണ്ട്. അങ്ങനെയുള്ള ഭഗവാൻ നമ്മുടെ സുഹൃത്താണ്. അതുകൊണ്ട് ഭഗവാൻ ഒരു സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അഭ്യുദയകാംക്ഷിക്കായിരിക്കും. അതായത് ആ സുഹൃത്തിന്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതുപോലെ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തായതുകൊണ്ട് അദ്ദേഹം നമ്മുടെ നന്മയ്ക്കായിക്കൊണ്ട് ഈ ഉപദേശങ്ങൾ പറഞ്ഞു തരികയാണ്. കാരണം ഭഗവാനെ കുറിച്ച് നമ്മൾ എത്രമാത്രം മനസ്സിലാക്കുന്നുവോ അത്രമാത്രം ഭഗവാനിൽ നമ്മൾ ആകർഷിതരാകുന്നു. ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ നമ്മൾ ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ നന്മയ്ക്കായിക്കൊണ്ട് ഭഗവാൻ വീണ്ടും ഈ ആധ്യാത്മിക ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് പങ്കുവെക്കുകയാണ്. ഇത് നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് എന്ന് പറയുന്നു. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ, 9-ാമത്തെ അധ്യായത്തിൽ നിങ്ങൾ പ്രധാനമായിട്ടും ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നത് എങ്ങനെ പഠിച്ചു. രാജവിദ്യ, രാജഗുഹ്യയോഗം, ഉത്തമമായിട്ടുള്ള എല്ലാ വിദ്യകളിലും വെച്ച് രാജാവായിട്ടുള്ള, കൂടാതെ ഏറ്റവും രഹസ്യവുമായിട്ടുള്ള ജ്ഞാനം ഭഗവാൻ ഉപദേശിച്ചു. അതായത് ഭക്തിയുത സേവനം. മന്മനാഭവ മദ്ഭക്തോ, ഭഗവാന്റെ ഭക്തനാകുക എന്ന് ഉപദേശിച്ചു. അപ്പോൾ ആ ഭഗവാന്റെ ഭക്തനാകുവാനായിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം. എത്രമാത്രം നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നുവോ അത്രമാത്രം നമ്മുടെ ഭക്തി വളരും. അപ്പോൾ പക്ഷേ അത് നമുക്ക് എവിടെ നിന്ന് ലഭിക്കും ഭഗവാനെ കുറിച്ചുള്ള അറിവ്? ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാനാണ് ആദിർഹി ദേവാനാം, എല്ലാ ദേവന്മാർക്കും എല്ലാത്തിനും ഉറവിടം ഭഗവാനാണ് എന്ന്. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് എവിടെ നിന്ന് ലഭിക്കണം? ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞു തന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് ലഭിക്കുകയുള്ളൂ. കാരണം ഭഗവാന് മാത്രമേ ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ച്, ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് എല്ലാം പൂർണ്ണമായിട്ടുള്ള അറിവുള്ളൂ. കാരണം എന്താണ്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, നമേ വിദുഹു സുരഗണാഹ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പോൾ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരണമെങ്കിൽ ഭഗവാന്റെ ഉത്ഭവം എങ്ങനെയായിരുന്നു, ഭഗവാൻ എവിടെ നിന്ന് ഉത്ഭവിച്ചു, ഭഗവാൻ എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യുന്നു, ഭഗവാന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം വേറൊരാൾ നമുക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ അറിവുണ്ടാകണം.
പക്ഷേ ഇവിടെ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, പൂർണ്ണമായിട്ടുള്ള അറിവ് ഭഗവാന് മാത്രമേ ഉള്ളൂ. കാരണം ഭഗവാൻ പറയുന്നത് ഭഗവാനെ കുറിച്ച് വേറെ ആർക്കും അറിഞ്ഞുകൂടാ. ഭഗവാന്റെ ഉൽപ്പത്തിയോ വിഭൂതിയോ എന്നിവയെ പറ്റി ആർക്കും തന്നെ അറിഞ്ഞുകൂടാ എന്ന് ഭഗവാൻ പറയുന്നു. കാരണം എന്താണ്? അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനവും ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം. അപ്പോൾ നമുക്കറിയാം, ഭഗവാൻ പത്മനാഭന്റെ നാഭിയിൽ നിന്ന് താമര ഉണ്ടാകുന്നു. ആ താമരയിലാണ് ബ്രഹ്മാവ് ജനിക്കുന്നത്. പിന്നീട് ബ്രഹ്മാവിൽ നിന്നാണ് മറ്റുള്ള സൃഷ്ടികളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. ഭാഗവതത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. രണ്ടാമത്തെ അധ്യായം, മൂന്നാമത്തെ അധ്യായത്തിലും രണ്ടാമത്തെ സ്കന്ധത്തിലുമായിട്ട്. അതായത് ബ്രഹ്മാവിന്റെ ഉത്ഭവത്തിന് ശേഷം ബ്രഹ്മാവ് 1000 ദേവന്മാരുടെ കണക്കിൽ 1000ഓളം വർഷങ്ങൾ ബ്രഹ്മാവ് തപസ് ചെയ്യുന്നു. അതിനുശേഷം ബ്രഹ്മാവ് സൃഷ്ടി ആരംഭിക്കുന്നതോടുകൂടി 4 കുമാരന്മാർ, പിന്നീട് സപ്തർഷികൾ, നാരദൻ, ഇവരെല്ലാവരും ഉത്ഭവിക്കുന്നു. അതിനുശേഷം ആ ബ്രഹ്മാവിന്റെ പുരികങ്ങളുടെ ഇടയിൽ നിന്നാണ് ശിവനും കൂടെ ഉത്ഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദേവന്മാരാകട്ടെ ഋഷിമാരാകട്ടെ ആർക്കും തന്നെ ആ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അറിഞ്ഞുകൂടാ. കാരണം ആദ്യ സൃഷ്ടി ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവിനും സൃഷ്ടി കൊടുത്തത് ഭഗവാൻ വിഷ്ണുവാണ്. അപ്പോൾ ആ വിഷ്ണുവിന്റെ ഉത്ഭവത്തെ കുറിച്ച്, അദ്ദേഹം എങ്ങനെ ഉണ്ടായി, അദ്ദേഹത്തിന്റെ എന്തൊക്കെയാണ് ഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്, ഇതെല്ലാം അറിയാനായിട്ട് വേറെ ആർക്കും തന്നെ സാധ്യമല്ല. ഭഗവാൻ അതുകൊണ്ട് ബ്രഹ്മാവിന് വേദങ്ങൾ ഉപദേശിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഭഗവാൻ ബ്രഹ്മാവിന് പകർന്നു കൊടുക്കുന്നു. ബ്രഹ്മാവ് അറിവ് നാരദൻ പകർന്നു കൊടുക്കുന്നു. നാരദൻ വ്യാസദേവന് പകർന്നു കൊടുക്കുന്നു. അങ്ങനെ വ്യാസദേവൻ മറ്റുള്ളവർക്ക് എല്ലാവർക്കും അദ്ദേഹം ഗ്രന്ഥം ഉണ്ടാക്കിയിരിക്കുന്നു. ഭാഗവതം, ഭഗവത്ഗീത, ഭാഗവതം, കൂടാതെ ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, ഇവയിലൂടെ എല്ലാം അദ്ദേഹം നമുക്കായിക്കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു തരുന്നു. കൂടാതെ ഇവിടെ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ സ്വയം അദ്ദേഹത്തിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് പങ്കുവെക്കുകയാണ്. കാരണം ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക വഴി മാത്രമേ ഭഗവാനെ മനസ്സിലാക്കി നമുക്ക് ഭഗവാനിൽ ആ ഒരു ഭക്തി അല്ലെങ്കിൽ ആരാധന വളർത്തുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഒരാളെ പൂർണ്ണമായിട്ട് മനസ്സിലായാൽ മാത്രമേ അദ്ദേഹം നല്ലയാളാണോ ചീത്തയാളാണോ എന്ന് മനസ്സിലാക്കണം. നമ്മൾ ഒരാളെ ആരാധിക്കാനും അദ്ദേഹത്തെ ബഹുമാനിക്കണമെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ നമുക്കുണ്ടാകണം. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഭഗവാൻ ഈ അധ്യായത്തിൽ ഭൗതിക പ്രകൃതിയിൽ ഭഗവാന്റെ ശക്തികൾ എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെ ഭഗവാന്റെ വിഭൂതി ഇവിടെ ഭഗവാൻ ആദ്യമായിട്ട് പറയുന്നു. ഭഗവാൻ ദേവന്മാർക്കും ഋഷിമാർക്കും കൂടെ ഭഗവാനെ കുറിച്ചുള്ള അറിവില്ല. കാരണം എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ ദ്വാപര യുഗത്തിൽ ദേവകിയുടെ മകനായിട്ട് പിറക്കുവാൻ പോകുന്നു, ജനിക്കുവാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് ആ ദേവകി വസിക്കുന്ന കാരാഗ്രഹത്തിൽ എല്ലാ ദേവന്മാരും ഋഷിമാരും എല്ലാവരും ഒത്തുചേർന്ന് ആ ദേവകിയുടെ ഗർഭത്തിലുള്ള ഭഗവാനെ ആരാധിക്കുന്ന ഫോട്ടോ ആണ് ഇത്. അവർ ഒരുപാട് സ്തുതികളെല്ലാം ചെയ്യുന്നു. കാരണം ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വന്തം ധാമത്തിൽ നിന്ന് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൂമിയിലേക്ക് വരികയാണ്. അദ്ദേഹം അവതരിക്കാൻ പോകുന്നു. ആ ഒരു സന്തോഷത്തിൽ ഭഗവാനെ നേരിട്ട് കാണുവാൻ സാധിക്കുന്നു. ആ ഭഗവാൻ അവതരിക്കുന്നത് വഴി ആ ഒരു സന്തോഷത്തിൽ ദേവന്മാരും ഋഷിമാരും എല്ലാവരും ചേർന്ന് അവർ ആകാശത്തിൽ നിന്നുകൊണ്ട് ദേവകിയുടെ ഗർഭത്തിലുള്ള ഭഗവാനെ ആരാധിക്കുന്ന ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകവും കൂടെ വായിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് വരാം. യോ മാമജമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢഃ സമർത്ഥ്യേഷു സർവപാപൈഹി പ്രമുച്യതേ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. യോ മാം അജം അനാദിം ച വേത്തി ലോകമഹേശ്വരം. ആരാണോ ഭഗവാനെ അറിയുന്നത്, എങ്ങനെ അറിയുന്നു? അപ്പോൾ ഭഗവാൻ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആർക്കും എന്നെ പറ്റി അറിഞ്ഞുകൂടാ, കാരണം എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭഗവാൻ പറയുന്നു എന്നെ ഇങ്ങനെ അറിയുന്നവൻ, അതായത് എങ്ങനെ അറിയുന്നു? അജം ജനനമില്ലാത്തവൻ, അനാദി തുടക്കമില്ലാത്തവൻ. ഭഗവാന് തുടക്കമില്ല. ഭഗവാൻ എങ്ങനെ ഉത്ഭവിച്ചു, എങ്ങനെ പ്രകടമായി എന്ന് ആർക്കും തന്നെ അറിഞ്ഞുകൂടാ. കാരണം എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. അങ്ങനെയുള്ള ഭഗവാനെ ജനനമില്ലാത്തവനും അനാദിയും കൂടാതെ സർവലോക മഹേശ്വരൻ, എല്ലാ ലോകത്തിനും
ഉടമയായിട്ടുള്ള ആധ്യാത്മിക ലോകത്തിനും ഭൗതിക പ്രപഞ്ചത്തിനും എല്ലാത്തിനും ഉടമയായിട്ടുള്ള ഉത്ഭവ സ്ഥാനമായിട്ടുള്ള ഭഗവാൻ ആരാണ് എന്ന് മനസ്സിലാക്കുന്നവർക്ക് ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ളവർ അസമ്മൂഢ സമർത്ഥ്യേഷു, അവർ അസമ്മൂഢരാണ്. അതായത് അവർ വ്യാമോഹത്തിൽ പെടുന്നില്ല. പിന്നീട് അതായത് ആ ദേഹബോധത്തിൽ നിന്ന് അവർ പുറത്തേക്ക് വരുന്നു. കൂടാതെ സർവപാപൈഹി പ്രമുച്യതേ, അവരുടെ എല്ലാ പാപങ്ങളും നീങ്ങുന്നു. ഭഗവാനെ പൂർണ്ണമായിട്ട് ഇങ്ങനെ മനസ്സിലാക്കുകയാണെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ അജനാണ്, അനാദിയാണ്, എല്ലാ ലോകത്തിനും മഹേശ്വരനാണ് എന്നുള്ള അറിവ് നമ്മൾ കരസ്ഥമാക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ഒരു അറിവ് നമ്മൾ കരസ്ഥമാക്കുന്നതോടുകൂടി എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മൾ മുക്തരാകുന്നു. അപ്പോൾ പാപങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാകുവാനായിട്ടുള്ള ഒരേ ഒരു വഴി ഇതാണ് എന്ന് മനസ്സിലാക്കണം. ഭഗവാനെ അറിയുക. ഭഗവാനെ അറിയണമെങ്കിൽ അതെങ്ങനെ അറിയണം? അജനാണ്, ജനനമില്ലാത്തവനാണ്. അപ്പോൾ ഭഗവാൻ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ ഇവിടെ ദേവകിയുടെയും വസുദേവരുടെയും മകനായിട്ടല്ലേ ജനിച്ചത്. അപ്പോൾ ഭഗവാൻ ജനിച്ചില്ലേ, ഭഗവാന് ജനനമില്ലേ എന്നെല്ലാം ചോദിച്ചേക്കാം. പക്ഷെ ഭഗവാൻ ജനിച്ചത് എങ്ങനെയാണ്? നമ്മൾ ജനിച്ചതുപോലെയല്ല ഭഗവാൻ ജനിച്ചത്. ഭാഗവതത്തിൽ പറയുന്നു, ഭഗവാൻ ദേവകിയുടെയും വസുദേവരുടെയും മുന്നിൽ ചതുർഭുജധാരിയായിട്ട് വിഷ്ണു രൂപത്തിൽ, അതേപോലെ ആ വിഷ്ണുവിന്റെ അതേ രൂപത്തിൽ, ചെറിയ കുട്ടിയായിട്ടല്ല, വിഷ്ണു രൂപത്തിൽ തന്നെ അവതരിച്ച് അദ്ദേഹം അവർക്ക് ഉപദേശം കൊടുക്കുകയാണ് ഉണ്ടായത്. അതായത് ജനിച്ച ഒരു കുട്ടി എങ്ങനെയാണ് ഉപദേശം കൊടുക്കുക? അദ്ദേഹം ഉപദേശിക്കുന്നു. കാരണം നിങ്ങൾ മുൻ ജന്മങ്ങളിൽ ആരെല്ലാം ആയിരുന്നു, ഞങ്ങളുടെ പ്രാർത്ഥന മൂലമാണ് ഞാൻ നിങ്ങൾക്ക് മകനായിട്ട് ജനിച്ചത്, ഇതെല്ലാം ഭഗവാൻ പറയുന്നു. അപ്പോൾ ജനിച്ച സാധാരണ ഒരു കുട്ടിയെ പോലെ ജനിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കും? അപ്പോൾ ഭഗവാൻ സ്വയം 7-ാമത്തെ അധ്യായത്തിൽ നാലാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് അദ്ദേഹം അവതരിക്കുന്നത് എന്ന്. പ്രകൃതിം സ്വാം അധിഷ്ഠായ സംഭവാമി ആത്മമായയ, ഞാൻ എന്റെ സ്വന്തം പ്രകൃതിയിൽ, എന്റെ സ്വന്തം സ്വരൂപത്തിൽ, എന്റെ അന്തരംഗ ശക്തിയാൽ ഞാൻ ആവിർഭവിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിൽ അദ്ദേഹം ഓരോ തവണ അവതരിക്കുമ്പോഴും ഇതേപോലെ സ്വന്തം അന്തരംഗ ശക്തിയുടെ ശക്തി മൂലം സ്വയം സ്വരൂപത്തിലാണ് അദ്ദേഹം ആവിർഭവിക്കുന്നത്. അദ്ദേഹം വരാഹരൂപം എടുത്താലും, വാമന രൂപം എടുത്താലും, മത്സ്യാവതാരം എടുത്താലും, നരസിംഹാവതാരം എടുത്താലും, ഏത് അവതാരമാണെങ്കിലും അദ്ദേഹത്തിന്റെ സ്വന്തം സച്ചിദാനന്ദ രൂപമായിട്ടുള്ള ആധ്യാത്മിക രൂപത്തിലാണ് അവതരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശക്തികൾ, അദ്ദേഹം ഒരു വരാഹ രൂപം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ശക്തിക്ക് കുറവൊന്നും വരുന്നില്ല. അദ്ദേഹം അപ്പോഴും ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ 7-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ, അതായത് ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്ക് മാത്രമേ ഭഗവാനെ അറിയുവാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും, അങ്ങനെയാണെങ്കിൽ ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാപമെല്ലാം നീങ്ങിക്കളയില്ലേ? പക്ഷെ ഭഗവാനെ അറിയാൻ താല്പര്യം ഉണ്ടാകണ്ടേ? ഭഗവാനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ആഗ്രഹം ഉണ്ടാകണം, ഭഗവാനെ ആരാധിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകണം, ആ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ ആരാണ് എന്നുള്ള അറിവുണ്ടാകുവാനുള്ള ചോദ്യം ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ആരാണ്, എവിടെ നിന്ന് വന്നു, ഭൗതിക പ്രപഞ്ചം എങ്ങനെ ഉണ്ടാവുന്നു, നമ്മുടെ ക്ലേശങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കുവാനും അറിയാനുമുള്ള ശ്രദ്ധയുണ്ടാകണം. അങ്ങനെ എത്രമാത്രം ക്ലേശങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിലും ഭഗവാനെ ആരാധിക്കുന്നവർ എത്രമാത്രം കുറവാണ്. പക്ഷെ അങ്ങനെ ആരാധിക്കുകയാണെങ്കിലും ഭഗവാൻ 7-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞില്ലേ, അതായത് 4 വിധത്തിലുള്ള സുഹൃതികളായിട്ടുള്ളവർ ഭഗവാനെ ആരാധിക്കുന്നു. ആർത്തോ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. ആർത്തന്മാർ, വളരെയധികം ക്ലേശങ്ങളുള്ളവർ, ദരിദ്രന്മാർ, അവരെല്ലാവരും എന്നെ ആരാധിക്കുന്നു. അത് മതി. ഭഗവാനെ ആരാധിക്കുക വഴി നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലുള്ള താല്പര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നത്, അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നവർക്ക് അവരുടെ പാപകർമ്മങ്ങളെല്ലാം തന്നെ തീർന്ന് പരിശുദ്ധരാകുവാൻ അവർക്ക് സാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കണം നമ്മൾ. അതായത് ജനനമില്ലാത്തവനും അനാദിയും തുടക്കമില്ലാത്തവനും പിന്നെ എല്ലാ ലോകങ്ങൾക്കും മഹേശ്വരനുമാണ് ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുവഴി നമുക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു. അങ്ങനെ ഭഗവാൻ തന്റെ വിഭൂതികളെ കുറിച്ച് ഇനി പറയാൻ പോകുകയാണ്.
അതുകൂടാതെ 6ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു മഹർഷയഃ സപ്ത പൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവ മാനസ ജാത യേശാം ലോകയിമാ പ്രജാഃ. അങ്ങനെ അപ്പോൾ ഭഗവാൻ ഞാൻ അനാദിയാണ്, അജനാണ് എന്ന് പറഞ്ഞു. അതിന് കാരണവും കൂടെ ഭഗവാൻ പറയുന്നു. ഭഗവാൻ തന്നെയാണ് ഇവരുടെ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം. മഹർഷയഃ സപ്തപൂർവേ, സപ്തർഷികൾ, കൂടാതെ ചത്വാരോ മനവസ്തഥ, 4 കുമാരന്മാർ, ഇവരെല്ലാം തന്നെ ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ബ്രഹ്മാവാണ് ഇവരെയെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ബ്രഹ്മാവിന് ജന്മം കൊടുക്കുന്നു. പിന്നീട് ബ്രഹ്മാവ് ഇങ്ങനെയുള്ള സപ്തർഷികൾക്കും 4 കുമാരന്മാർക്കും രുദ്രനും ഇവർക്കെല്ലാവർക്കും ബ്രഹ്മദേവൻ ജന്മം കൊടുക്കുന്നു. അപ്പോൾ ഇവരെല്ലാവരും തന്നെ ഭഗവാന്റെ ശക്തിയാൽ ജനിച്ചവരാണ് എന്ന് പറയും. ഇങ്ങനെയുള്ള ഭഗവാന്റെ വിഭൂതികളും യോഗശക്തികളും ശരിയായി മനസ്സിലാക്കുന്നവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിന് യാതൊരു സംശയവുമില്ല. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗത്തെ കുറിച്ചും ഭഗവാന്റെ ശക്തിയെയും കുറിച്ചും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമ്മൾ ഭഗവാനെ വിട്ടുപോകില്ല. ഭഗവാന്റെ ഭക്തിയിൽ നമ്മുടെ ശ്രദ്ധ ഉറയ്ക്കുന്നു. കാരണം എല്ലാത്തിനും ഉറവിടവും ഉത്ഭവസ്ഥാനവും ഭഗവാൻ ആകുന്നത് കൊണ്ട് അങ്ങനെ നമ്മൾ സത്യത്തിൽ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ ദൃഢനിശ്ചയത്തോടുകൂടി നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വതഃ സോ വികൽപേന യോധേന യുജ്യതേ നാത്ര സംശയഃ. അങ്ങനെ ഭഗവാന്റെ വിഭൂതികളും യോഗശക്തിയും എന്ത് എന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ വിഭൂതികളെയും യോഗത്തെയും കുറിച്ച് ഭഗവാൻ തന്നെ സ്വയം നമുക്ക് പറഞ്ഞു തരികയാണ്. അല്ലാതെ വേറെ ആർക്കും അതിനെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള രൂപമില്ല. കാരണം ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ട് വേണം മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ. അതുകൊണ്ട് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് സ്വയം പറഞ്ഞു തരികയാണ്. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാഃ. ഭഗവാൻ പറയുന്നു, ഇവിടെ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അഹം സർവസ്യ പ്രഭവോ, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. മത്തഃ സർവം പ്രവർത്തതേ, ഭഗവാന്റെ ശക്തിയാലാണ് എല്ലാം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ ഇവിടെ ഒന്നിനും തന്നെ പ്രവർത്തിക്കുവാൻ സാധ്യമല്ല. ഭഗവാൻ എല്ലാത്തിലും പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ ശക്തിയാൽ മാത്രമേ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാ ജീവജാലങ്ങൾക്കും പ്രവർത്തിക്കാനുള്ള ശക്തി ഉണ്ടാകുന്നുള്ളൂ. അങ്ങനെ ഇതീ മത്വാ ഭജന്തേ മാം, അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ആര് ഭജിക്കുന്നുവോ, മാം ഭജന്തേ, എന്നെ ആര് ഭജിക്കുന്നുവോ സേവിക്കുന്നുവോ, ഭജതി എന്ന് പറഞ്ഞാൽ ഭഗവാനെ സേവിക്കുക, ഭജന ചെയ്യുക. അങ്ങനെ ആര് ഭഗവാനെ സേവിക്കുന്നു, ബുധാഭാവ സമന്വിതാഃ, ബുദ്ധിമാന്മാർ. അപ്പോൾ ആരാണ് ബുദ്ധിമാന്മാർ? ഭഗവാന്റെ ദൃഷ്ടിയിൽ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കി ഭഗവാന്റെ ഐശ്വര്യവും വിഭൂതിയും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ആര് സേവിക്കുന്നുവോ അവരാണ് ഭഗവാന്റെ ദൃഷ്ടിയിൽ ബുദ്ധിമാന്മാർ. അല്ലാതെ ഒരുപാട് ഭൗതികമായിട്ടുള്ള ഒരുപാട് ഡിഗ്രികളും PhD ആകട്ടെ അങ്ങനെയുള്ള ഒരുപാട് ഡിഗ്രികളെല്ലാം എടുത്ത് സയന്റിസ്റ്റ് ആയിട്ടെല്ലാം കുറെ ഭൗതികമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നവരല്ല ബുദ്ധിമാന്മാർ. ഭഗവാൻ പറയുന്നത് എല്ലാത്തിന്റെയും ഉറവിടവും ഉത്ഭവസ്ഥാനവും ഞാനാണ് എന്ന് മനസ്സിലാക്കി എന്റെ ശക്തിയാൽ മാത്രമാണ് ഈ ഭൗതിക പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നെ ആര് സേവിക്കുന്നുവോ അവരാണ് ബുദ്ധിമാന്മാർ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ മറ്റുള്ളതെല്ലാ ഡിഗ്രികളും ഈ ഭൗതികമായിട്ടുള്ള ഡിഗ്രികളെല്ലാം തന്നെ എത്രമാത്രം നമുക്ക് ബുദ്ധിയുണ്ടെങ്കിലും അതെല്ലാം നമ്മുടെ ശരീരം കഴിയുന്നതോടുകൂടി, ശരീരം മരണപ്പെടുന്നതോടുകൂടി അതെല്ലാം തന്നെ ഇല്ലാതാകുന്നു. എന്നാൽ ഭഗവാനെ അറിഞ്ഞു മനസ്സിലാക്കി ഭഗവാന്റെ സേവകൾ നമ്മൾ ചെയ്യുമ്പോൾ അത് ജീവാത്മാവിന്റെ ക്രെഡിറ്റിലേക്ക് വരുന്നു. ജീവാത്മാവിന് അതൊരു ഡിഗ്രിയാണ്. കാരണം അടുത്ത ശരീരം എടുക്കുന്നത് വഴി താൻ എത്രമാത്രം ഭഗവാന്റെ സേവകൾ ചെയ്തുവോ അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് അടുത്ത ജന്മത്തിൽ ജീവാത്മാവിന് ലഭിക്കുക. അതുകൊണ്ടാണ് അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കി ബുദ്ധിമാന്മാർ സേവിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്തില്ലെങ്കിൽ
നമ്മൾ ഈ ജന്മത്തിൽ എത്രമാത്രം ബുദ്ധിമാന്മാരാണെങ്കിലും ഈ ശരീരം പോകുന്നതോടുകൂടി അതെല്ലാം ഭൗതികമായതുകൊണ്ട് അതെല്ലാം തീർന്നു പോകുന്നു. ജീവാത്മാവിന് ഒരു ക്രെഡിറ്റും കിട്ടുന്നില്ല. ജീവാത്മാവ് വീണ്ടും ആ ശരീരം ചെയ്ത എല്ലാ കർമ്മത്തിന്റെയും, നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കർമ്മത്തിന്റെയും ഫലം അനുഭവിക്കാൻ വീണ്ടും ഒരു ശരീരം എടുക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഭഗവാന്റെ സേവകൾ ചെയ്യുന്ന ഒരു ശരീരത്തിന് ആ ശരീരം ഇല്ലാതായാലും ജീവാത്മാവിന് ആ ഭഗവാന്റെ സേവകൾ ചെയ്ത ആ ഒരു ക്രെഡിറ്റ് മൂലം എന്ത് സംഭവിക്കുന്നു? അതിനനുസരിച്ചുള്ള അടുത്ത ജന്മത്തിലും ഭഗവാന്റെ ഭക്തനാകുവാനും അതനുസരിച്ച് കൂടുതൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനും കൂടാതെ ആ പാപകർമ്മങ്ങളെല്ലാം തീർന്ന നല്ല ഒരു ജന്മം ലഭിക്കുവാനും ഇടയാകുന്നു. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമാന്മാർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ സേവകൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാൻ, അപ്പോൾ നേരത്തെ ഭഗവാൻ പറഞ്ഞു സപ്തർഷികൾക്കും കുമാരന്മാർക്കും ബ്രഹ്മാവിനും എല്ലാം തന്നെ അഹം ആദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ, ദേവന്മാർക്കും മഹർഷിമാർക്കും എല്ലാം തന്നെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. പക്ഷെ ഇവിടെ പറയുന്നു, നാരായണ ഉപനിഷത്തിൽ പറയുന്നു ഭഗവാനാണ് ഇവൻ വിഷ്ണുദേവന്മാർക്കും ഉത്ഭവസ്ഥാനം നാരായണനാണ്. ആ നാരായണനിൽ നിന്നാണ് മറ്റുള്ളവരെല്ലാവരും ജനിക്കുന്നത്. നാരായണാത് ബ്രഹ്മ ജായതേ, നാരായണാത് പ്രജാപതിഹി പ്രജായതേ, നാരായണാത് ഇന്ദ്രോ ജായതേ, നാരായണാത് ത്വഷ്ടോ വസവോ ജായന്തേ, നാരായണാത് ഏകാദശ രുദ്രാ ജായന്തേ, നാരായണാത് ദ്വാദശാദിത്യാഹ. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു, നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് 8 വസുക്കൾ, നാരായണനിൽ നിന്ന് 11 രുദ്രന്മാർ, കൂടാതെ ദ്വാദശ ആദിത്യാഹ 12 ആദിത്യന്മാരും ഇവരെല്ലാവരും തന്നെ നാരായണനിൽ നിന്ന് ജനിക്കുന്നു. അങ്ങനെയുള്ള നാരായണൻ ചതുർഭുജധാരിയായിട്ടുള്ള മഹാവിഷ്ണു ഭഗവാൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവൻ വിഷ്ണുദേവന്മാർ വരെ ഭഗവാൻ കൃഷ്ണന്റെ വിസ്തരണം മാത്രമാണ്. അപ്പോൾ സാക്ഷാത് ഭഗവാൻ കൃഷ്ണനാണ് എല്ലാത്തിനും പ്രഭവസ്ഥാനമായിട്ടുള്ളത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അഹം സർവസ്യ പ്രഭവോ എന്ന് പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണനാണ് അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് പറയുന്നത് ഞാനാണ് എല്ലാത്തിനും ഉത്ഭവസ്ഥാനം. അപ്പോൾ വിഷ്ണു ദേവന്മാർക്കും വരെ ഉത്ഭവസ്ഥാനം ഭഗവാൻ കൃഷ്ണനാണ്. അത് നാളെ 11ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വീണ്ടും കാണിച്ചു തരുന്നുണ്ട്. ഭഗവാൻ അതിന് വിഷ്ണുരൂപം കാണിച്ചു കൊടുക്കുമ്പോൾ ഭഗവാൻ വിഷ്ണുവിന്റെ രൂപവും കാണിച്ചു കൊടുത്ത് അതിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് എന്ന് കാണിക്കുന്നു. അങ്ങനെയുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ളവർ ഭഗവാനെ അങ്ങനെ ആരാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമാന്മാർ എങ്ങനെയാണ് ഭഗവാനെ ഭജിക്കുന്നത്? മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്തഃ പരസ്പരം കഥയന്തഃ സമാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാനെ സേവിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് അവരുടെ ചിന്ത, അവരുടെ മനസ്സിൽ എപ്പോഴും ഭഗവാൻ മാത്രമായിരിക്കും. സദാസമയവും ഭഗവാനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടായിരിക്കും അവരുടെ ജീവിതം. കൂടാതെ അവരുടെ ജീവിതം ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് സമർപ്പിതമായിരിക്കും. ഭഗവാന് പല വിധത്തിലുള്ള സേവകൾ ചെയ്ത് ഭഗവാന്റെ ഉപദേശങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും എല്ലാവരെയും ഭക്തന്മാരാക്കുവാനും അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർ പരിശ്രമിക്കുന്നു. അങ്ങനെ ഉള്ള ഭക്തന്മാർ എല്ലാവരും ചേർന്നുകൊണ്ട് ഭഗവാനെ കുറിച്ച് സംഭാഷണങ്ങൾ ചെയ്ത് അതിൽ സ്വയം അന്യോന്യം ബോധദീപ്തരാവുകയും അതിൽ സന്തോഷം കൊള്ളുകയും ചെയ്യുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. തുഷ്യന്തി ച രമന്തി ച. അവർ പരസ്പരം ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് ബോധദീപ്തരാവുകയും സന്തോഷം കൊള്ളുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് 500 വർഷങ്ങൾക്ക് മുൻപ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. അദ്ദേഹം സാക്ഷാത് കൃഷ്ണൻ തന്നെ ഒരു ഭക്തനായിട്ട് അവതരിക്കുകയാണ് ഉണ്ടായത്. അതായത് ഒരു ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ എത്രമാത്രം ഉപദേശങ്ങൾ ചെയ്താലും
ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണ് നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നെല്ലാം ഭഗവാൻ ഉപദേശിച്ചു. പക്ഷെ അത് സ്വയം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ട് ഒരു ഭക്തന്റെ അവതാരം എടുത്തുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയം അവതരിച്ചതാണ് ചൈതന്യ മഹാപ്രഭു. അദ്ദേഹം അങ്ങനെ എങ്ങനെ ഭക്തിയുത സേവനം ചെയ്യണമെന്ന് ജനങ്ങൾക്ക് സ്വയം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഉപദേശിക്കുന്നത് ഭക്തിയുത സേവനത്തെ, അതായത് നമ്മൾ ചെയ്യുന്ന ഭഗവാനോട് ചെയ്യുന്ന ഭക്തി എങ്ങനെയാണ് ഉപമിക്കുന്നത്? നമ്മളൊരു വിത്ത് നടുകയാണെങ്കിൽ, നമ്മൾക്കൊരു മരം, ഒരു മാങ്ങ, ഒരു നല്ല മാങ്ങയുടെ വിത്ത് കിട്ടിയാൽ നമ്മൾ അതിനെ നമ്മുടെ വീട്ടിൽ നനച്ച് അതിനെ കുഴിച്ച് മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അതിനെ ദിവസവും നനയ്ക്കുന്നു. ക്രമേണ അതിൽ വിത്ത് മുളച്ച് ചെറിയ തൈയായിട്ട് വരുന്നു. നമ്മൾ എന്നാലും അതിനെ ശുശ്രൂഷിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ അത് ക്രമേണ വളർന്ന് വളർന്ന് ഒരു വലിയ തൈയായും പിന്നീട് ഒരു വലിയ മരമായിട്ട് മാറുന്നു. ക്രമേണ കാലക്രമേണ ആകുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു 10-20 ദിവസം കൊണ്ട് ഒരു മാങ്ങയുടെ അണ്ടി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് വലിയ മാങ്ങ വൃക്ഷമായിട്ട് മാറുന്നില്ല. പക്ഷെ ക്രമേണ നമ്മൾ ശുശ്രൂഷിച്ചുകൊണ്ടേ ഇരുന്നു കഴിഞ്ഞാൽ അത് ക്രമേണ 4-5 വർഷങ്ങൾക്കുള്ളിൽ അത് ക്രമേണ ഒരു വലിയ മരമായിട്ട് വരുന്നു. പിന്നീട് അത് മൂത്ത് പാകമാകുമ്പോൾ അതിൽ പൂക്കളിടുന്നു, പിന്നീട് മാങ്ങയാകുന്നു. പിന്നീട് ആ മാങ്ങ ക്രമേണ പഴുത്ത് നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധ്യമാകുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനം എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം നമ്മുടെ ഉള്ളിൽ തോന്നി നമ്മൾ ഭക്തരാവുകയല്ല ചെയ്യുന്നത്. പിന്നെയോ എങ്ങനെയാണോ ഒരു അണ്ടി കുഴിച്ചിട്ട് നമ്മൾ ഒരു വൃക്ഷമാക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മൾ ആ ഭക്തിയുടെ ബീജം നടണം എന്ന് പറയുന്നു. എങ്ങനെയാണ് അത് നടുന്നത്? ആ ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകണം. എങ്ങനെയാണത്? ആദൗ ശ്രദ്ധ, അതായത് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാകണം. ആദ്യം ഭഗവാനെ സേവിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം നമ്മൾ സ്ഥാപിക്കാൻ പോകുന്നു. ഭഗവാനെ സേവിക്കുക വഴി നമ്മുടെ കടമകളെല്ലാം തന്നെ നമ്മൾ തീർക്കുകയാണ്. ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ട് നമ്മുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ധർമ്മം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം, ആദൗ ശ്രദ്ധ, അതിനു വേണ്ടിയിട്ട് നമ്മൾ അപ്പോൾ എന്ത് ചെയ്യണം? ഭഗവാനെ സേവിക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? തഥാ സാധു സംഘ, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സത്സംഗം ചെയ്യുക. അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിൽ ഏർപ്പെടുമ്പോൾ അവർ പറഞ്ഞു തരും നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ സേവിക്കുന്നത്. ഭജനക്രിയ, ഭഗവാനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് സദാ കേട്ടുകൊണ്ട് ഭാഗവതം, ഭഗവത്ഗീത മുതലായവ കേട്ടുകൊണ്ട് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യണം എന്നവർ പറഞ്ഞു തരും. അങ്ങനെ ഭജനക്രിയ നമ്മൾ ആരംഭിക്കുന്നു. ആ ഭജനക്രിയ ചെയ്യുന്നതോടുകൂടി ദിവസവും ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ചെയ്യുന്നത് വഴി നമ്മുടെ അനർത്ഥ നിവൃത്തി അനർത്ഥ നിവൃത്തി ഉണ്ടാക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള വേണ്ടാത്ത നമ്മുടെ ദുസ്വഭാവങ്ങളും നമ്മുടെ പല വേണ്ടാത്ത ശീലങ്ങളും എല്ലാം പോയിട്ട് നമ്മൾ ഒരു ഭഗവാന്റെ കൃത്യനിഷ്ഠയോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ക്രമേണ ഒരു ഭക്തനായിട്ട് നമ്മൾ മാറുന്നു. അനർത്ഥ നിവൃത്തി ഉണ്ടാകുന്നു. ആ അനർത്ഥ നിവൃത്തി ഉണ്ടാകുകയും നമ്മൾ കൃത്യനിഷ്ഠയോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്യുകയും ചെയ്യുന്നത് വഴി നമ്മിൽ രുചി, അതായത് ആ ഭഗവാന്റെ സേവകൾ ചെയ്യാനുള്ള രുചി, അതായത് ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നു നമ്മൾ. അങ്ങനെ ആ താല്പര്യത്തോടുകൂടി നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ അതിലൊരു നിഷ്ഠയുണ്ടാകുന്നു. ഒരു ദൃഢനിശ്ചയത്തോടുകൂടി ദിവസവും ഒരേപോലെ ഭഗവാനെ സേവിക്കാൻ നമ്മൾ ആരംഭിക്കുന്നു. അങ്ങനെ നമ്മുടെ ഭക്തി വളർന്നു വളർന്നു വരുന്നു. അത് അവസാനം എത്തുന്നത് ഭഗവാന്റെ പ്രേമഭക്തിയിലാണ്. ഭഗവാനോടുള്ള അദമ്യമായിട്ടുള്ള ശുദ്ധ ഭക്തിയായിട്ട് അത് പരിണമിക്കുന്നു. അപ്പോൾ പക്ഷേ അതിനാദ്യം നമ്മളൊരു വൃക്ഷമുണ്ടാകാൻ നമ്മളൊരു വിത്ത് കുഴിച്ചിടുന്നത് പോലെ ആദ്യമായിട്ട് നമ്മുടെ ഉള്ളിൽ ഭഗവാനെ കുറിച്ച് കേൾക്കുവാനും ഭഗവാനെ കുറിച്ച് അറിയുവാനുമുള്ള ആഗ്രഹം ഉണ്ടാകണം. അതാണ് ബീജാവാപം എന്ന് പറയുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ എന്ന് ചൈതന്യ മഹാപ്രഭു പറയുകയാണ്. അതായത് ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ പായ ഭക്തിലത ബീജ എന്നാണ്
ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അതായത് നമ്മൾ അനേക കോടി ജന്മങ്ങളായിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു നടക്കുകയാണ്. പല പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ കർമ്മഫലം തീർക്കുവാനായിട്ട് പല പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ എപ്പോഴോ നമുക്കൊരു മനുഷ്യജന്മം ലഭിക്കുന്നു. ആ മനുഷ്യജന്മത്തിലും ഭഗവാനെ സേവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഗുരുവിന്റെയും കൃഷ്ണന്റെയും അനുഗ്രഹത്താൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഒരു ഭാഗ്യവാന്, സുഹൃതം ചെയ്തവന്, പുണ്യകർമ്മങ്ങൾ ചെയ്തതിന്റെ ക്രെഡിറ്റ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയുവാനും മനസ്സിലാക്കുവാനും ഭക്തിയുടെ സേവനം ചെയ്യാനുമുള്ള ഭാഗ്യം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ട് കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പോ നമ്മൾ എങ്ങനെയാണ് ഒരു മാങ്ങയുടെ അണ്ടി നടച്ച് നനയ്ക്കുന്നത്, അതുപോലെ നമ്മുടെ ഉള്ളിൽ ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം ഉണ്ടായാൽ മാത്രം പോരാ, നമ്മൾ സേവ ചെയ്യണം. എങ്ങനെ ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം നിത്യവും ജപിക്കുക, ഭഗവാന്റെ കഥകളെ കുറിച്ച്, ലീലകളെ കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കുക. അതാണ് സേവനം. ശ്രവണം, കീർത്തനം, സ്മരണം, അതാണ് പ്രധാനമായിട്ടുള്ളത്. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുക, ഭഗവാനെ കുറിച്ച് സ്മരിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നാൽ ആ ഭക്തി എന്നുള്ള ലത ക്രമേണ അത് മുളച്ചു വരുന്നു, മുളച്ച് വലുതായി വരുന്നു. ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളമെത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന് പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഭക്തിയുത സേവനത്തിന് ഒരു മനുഷ്യ ശരീരം ലഭിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവകൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാകുന്നുള്ളൂ. ഭഗവാനെ കുറിച്ച് കേൾക്കുവാനും ഭഗവാനെ കുറിച്ച് സ്മരിക്കുവാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും എല്ലാം മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനുഷ്യ ശരീരം ഉപയോഗിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്യുന്ന ആ ഒരു ഭക്തനായിട്ടുള്ള ആ ജീവാത്മാവിന് ക്രമേണ ഉയർന്നുയർന്ന് ആ ഒരു മരം, ആ ഒരു മാങ്ങ പഴുത്ത് നമ്മൾ അനുഭവയോഗ്യമാകുന്നത് പോലെ തന്നെ ആ ജീവാത്മാവിന് ക്രമേണ ആ ഭക്തിയുടെ പാരമ്യത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സമീപിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ഇതാണ് ചൈതന്യ ചരിതാമൃതത്തിൽ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ്. അങ്ങനെ ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്തഃ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. അങ്ങനെയുള്ള ഭക്തന്മാരെ ഭഗവാൻ നേരിട്ട് സഹായിക്കുന്നു. എങ്ങനെയാണത്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഭഗവാൻ സ്വയം നൽകുന്നു. ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ശരിയായിട്ടുള്ള പാത ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ക്രമേണ ഭഗവാനെ പ്രാപിക്കാനുള്ള വഴി എന്താണ് എന്ന് ഭഗവാൻ തന്നെ സ്വയം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ല എങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന് ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായിട്ടുള്ള യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം, അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും.
അപ്പോൾ എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്ന് 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. എന്തെല്ലാം ചെയ്തുകൊണ്ട് മഹാത്മാനസ്തു മാ പാർത്ഥ ദേവീം പ്രകൃതി മാശ്രിതാഹ ഭജന്തി അനന്യ മനസ്സോ, അനന്യമായിട്ടുള്ള ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കണം. എങ്ങനെ? സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രതാഹ. സതതം എല്ലായ്പ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ട്, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യണം. സേവകൾ ചെയ്യുന്നതിനുള്ള വഴിയും ഭഗവാൻ പറഞ്ഞു തന്നു. പത്രം പുഷ്പം ഫലം തോയം, ഭഗവാൻ എന്തെങ്കിലും നിവേദിക്കണം നമ്മൾ. കൂടാതെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെ നിരന്തരം ഭഗവാന്റെ സേവകൾ ചെയ്യുന്ന ഒരു ഭക്തന് ഭഗവാനെ പ്രാപിക്കാനുള്ള വഴി എന്താണ്? അത് അദ്ദേഹം തന്നെ സ്വയം കാണിച്ചു തരുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരുടെ മനസ്സിൽ നിന്ന് അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തെ ഭഗവാൻ തന്നെ സ്വയം പ്രകാശിപ്പിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. തേഷാമേവാനുകം പാർത്ഥമഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പോൾ ഭഗവാന്റെ കരുണ എപ്പോഴും അങ്ങനെ ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാരിൽ ഉണ്ടാകും. നമ്മൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത് ഭഗവാൻ നമ്മളെ കൈവിട്ടു പോയി, ഞാൻ ഇത്രമാത്രം ജപിക്കുന്നുണ്ട്, എത്ര കാലമായി ഞാൻ ജപിക്കുന്നു, എന്നിട്ടും ഭഗവാൻ എന്നിൽ ഒരു കരുണയും കാണിക്കുന്നില്ല, എനിക്ക് എത്രമാത്രം കഷ്ടങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാൻ സ്വയം നമ്മുടെ സമയമാക്കണം. നമ്മുടെ ഭക്തിയിൽ എന്തെങ്കിലും കുറവുണ്ടായി എന്ന് നമ്മൾ വിചാരിക്കണം. നമ്മുടെ അല്ലെങ്കിൽ മുൻജന്മ കർമ്മഫലങ്ങളെ നമുക്ക് തീർക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന് വിചാരിക്കണം. അങ്ങനെ ഒരിക്കലും ഭഗവാന്റെ കരുണയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടായി നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം ഭഗവാൻ തന്നെ സ്വയം പറയുന്നു, ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷവും നമ്മുടെ മനസ്സിലെ അജ്ഞാനത്തെയും ഭഗവാൻ സ്വയം നീക്കി തരുന്നു. നമ്മുടെ ഉള്ളിൽ സമയമാകുമ്പോൾ നമ്മുടെ പ്രയത്നം നമ്മൾ ചെയ്യുക, കഠിന പ്രയത്നം ചെയ്യുക. സദാസമയം ഭഗവാനെ ആലോചിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകൾ ഒരു ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ സമയമാകുമ്പോൾ ഭഗവാൻ സ്വയം നമ്മുടെ ഹൃദയത്തിലെ അജ്ഞാനത്തെ മാറ്റി നമ്മുടെ ഉള്ളിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പ്രകാശനം ചെയ്യുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിശ്രമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ മുഴുകുക വഴി ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് ആ ഭൗതിക ക്ലേശങ്ങളെ എല്ലാം നീക്കുവാനും കൂടാതെ ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഇത്രയും ഭഗവാന്റെ അനുഗ്രഹത്തെ കുറിച്ച്, കരുണയെ കുറിച്ച് പറഞ്ഞപ്പോൾ അർജുനന് ഭഗവാനോട് ഭഗവാനെ കീർത്തിക്കുകയാണ് അർജുനൻ ചെയ്യുന്നത്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസഃ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ് എന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പോൾ അർജുനന് മനസ്സിലാകുന്നുണ്ട് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അപ്പോൾ അർജുനൻ പറയുന്നു, ഞാൻ സ്വയം പറയുന്നതല്ല, പിന്നെയോ ദേവർഷിമാരും നാരദനും അസിതനും ദേവലനും വ്യാസനും മുതലായിട്ടുള്ള എല്ലാ ഋഷിമാരും ഇത് മുൻപ് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അങ്ങ് തന്നെ സ്വയം എനിക്ക് പറഞ്ഞു തന്നു, അഹം സർവസ്യ പ്രഭവോ, ഞാനാണ് പരമപുരുഷോത്തമൻ എന്ന്. ഇതെല്ലാം എനിക്ക് മനസ്സിലായി എന്ന് അർജുനൻ ഭഗവാനോട് അറിയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ് പറയുന്നത്? അർജുനൻ പറയുന്നു, വിസ്തരേണാത്മനോ യോഗം വിഭൂതി ച ജനാർദ്ദന
അപ്പോൾ ഭഗവാൻ അർജുനനോട് ഇത്രയും ഭഗവാനെ കുറിച്ച് പറഞ്ഞതൊന്നും മതിയായിട്ടില്ല എന്ന് അർജുനൻ പറയുന്നു. എനിക്ക് ഇനിയും കേൾക്കണം അങ്ങയുടെ വിഭൂതികളെ പറ്റി എന്നാണ് അർജുനൻ പറയുന്നത്. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിവരിച്ചു തന്നാലും എന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അർജുനൻ അപേക്ഷിക്കുന്നത് അർജുനന് വേണ്ടിയിട്ടാണോ? പ്രഭുപാദ പറയുന്നുണ്ട് അത് കാരണം അർജുനന് ഭഗവാനെ കുറിച്ച് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. വീണ്ടും അപ്പോൾ ഭഗവാന്റെ വിഭൂതികളെ പറ്റി ഇനിയും പറഞ്ഞു തരണം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത് അർജുനന് വേണ്ടിയിട്ടല്ല. കാരണം ഇനി വരുന്ന നമ്മുടെ കലികാലത്തിലെ ജനങ്ങൾക്ക് ഭഗവാനെ കുറിച്ച് സംശയം വരാതിരിക്കുവാൻ, അല്ലെങ്കിൽ അവർക്ക് ഭഗവാനെ ഭൗതിക പ്രപഞ്ചത്തിൽ ഏതെല്ലാം വിധത്തിൽ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് അർജുനൻ ഭഗവാനോട് ഇങ്ങനെ ചോദിക്കുകയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് വീണ്ടും ഭഗവാൻ തന്റെ വിഭൂതികളെ പറ്റി വിസ്തരിച്ചു തരണമെന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യതഃ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാകുകയില്ല. കാരണം ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഗുണങ്ങളെല്ലാം തന്നെ അനന്തമാണ്. അദ്ദേഹത്തിന്റെ വിഭൂതികളും അദ്ദേഹത്തിന്റെ ഐശ്വര്യവും എല്ലാം തന്നെ അനന്തമായിട്ടുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഭഗവാൻ എന്ന് വിളിക്കുന്നത്. 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ആരാണ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഐശ്വര്യവും വീര്യവും യശസ്സും ശ്രീയും ജ്ഞാനവും വൈരാഗ്യവും എല്ലാം ഒത്തുചേർന്നിട്ടുള്ള, അതെല്ലാം അനന്തമായിട്ടുള്ള അളവിലുള്ള വ്യക്തിയാണ് ഭഗവാൻ. നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിൽ ഇതെല്ലാം ഈ 6 ഐശ്വര്യങ്ങളും ഒരുമിച്ച് ഒരാളിൽ കാണുകയില്ല. അങ്ങനെ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ തന്നെ അനന്തമായിട്ടുള്ള അളവിൽ ഉണ്ടാകുകയില്ല. എല്ലാം നശ്വരങ്ങളാണ് ഭൗതിക പ്രപഞ്ചത്തിൽ. എന്നാൽ ഭഗവാൻ കൃഷ്ണന്റെ ഐശ്വര്യങ്ങളെല്ലാം തന്നെ ഷഡൈശ്വര്യങ്ങളാണ് ഭഗവാനിലുള്ളത്. അതെല്ലാം തന്നെ അനന്തമായ അളവിലാണ് ഭഗവാനിലുള്ളത്. അതുപോലെ തന്നെ ഭഗവാന്റെ വിഭൂതികളും അനന്തമാണ് എന്ന് പറയുന്നു. വിഭൂതികൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഐശ്വര്യം തന്നെ, ഭഗവാന്റെ ശക്തികൾ. അപ്പോൾ ഭഗവാൻ പറയുന്നത് അങ്ങനെ അനന്തമായിട്ടുള്ള വിഭൂതികളെ എങ്ങനെ വിസ്തരിക്കുവാൻ സാധിക്കുന്നു? ഭഗവാൻ പറയുന്നു, പ്രാധാന്യമുള്ളവയെ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് എത്രമാത്രം ഗ്രഹിക്കുവാൻ സാധിക്കുമോ അത്രമാത്രം, വളരെ കുറച്ചു മാത്രമേ ഭഗവാൻ പറയുന്നുള്ളൂ. പക്ഷെ അതും തന്നെ നമുക്ക് അനന്തമായിട്ട് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പ്രാധാന്യമുള്ളവയെ മാത്രം ഭഗവാൻ ഇവിടെ പറയുകയാണ്. വിസ്തരിക്കുകയാണെങ്കിൽ അതിന് അവസാനമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പോൾ നമ്മൾ ജീവാത്മാക്കളുടെ എല്ലാം ആരംഭം ഭഗവാനാണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ എല്ലാവരും. അതുകൂടാതെ നമ്മുടെ മധ്യം, നമ്മളിപ്പോൾ ഇവിടെ ഒരു ജന്മം എടുക്കുകയാണെങ്കിൽ അതിന്റെയും ആദ്യ സൃഷ്ടിയുടെ ആരംഭം ഭഗവാനാണ്. കൂടാതെ അവസാനവും ഭഗവാൻ തന്നെ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. കൂടാതെ പരമാത്മാവായിട്ട് അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലും വസിക്കുന്നുണ്ട്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസ്സുകളിൽ ദീപ്തമത്തായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. 12 ആദിത്യന്മാരുണ്ട്. ആദിത്യന്മാർ എന്ന് പറയുമ്പോൾ ദേവന്മാരെയാണ് ആദിത്യന്മാർ എന്ന് പറയാം. അതിഥി എന്നുള്ള മാതാവാണ് അവരുടെ. കശ്യപ പ്രജാപതിയുടെയും അതിഥി എന്നുള്ള മാതാവിന്റെയും മക്കളാണ് ദേവന്മാർ. അതുകൊണ്ട് അവരെ ആദിത്യന്മാർ എന്ന് വിളിക്കുന്നു. ആ ദേവന്മാരിൽ വിഷ്ണുവാണ് പ്രധാനമായിട്ടുള്ളത്. ജ്യോതിസ്സുകൾ ദീപ്തിമത്തായ സൂര്യനാണ്. മരുത്തുക്കൾ എന്ന് പറയുമ്പോൾ 50 വിധത്തിലുള്ള വായു ഉണ്ട്, കാറ്റുണ്ട് എന്നാണ് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. ആ കാറ്റിൽ അവയുടെ അധിദേവത
മരീചി അവയെല്ലാം കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നു. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നു. വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും, ദേവന്മാരുടെ പുരോഹിതനാണ് ബൃഹസ്പതി. സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ദേവന്മാരുടെ സേനാധിപതിയാണ് കാർത്തികേയൻ. ജലാശയങ്ങളിൽ സമുദ്രവുമാണ് ഞാൻ. മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരവും. ഓംകാരം ഭഗവാനെ പ്രതിനിധാനം ചെയ്യുന്നു. യജ്ഞങ്ങളിൽ തിരുനാമ ജപവും. യജ്ഞാനാം ജപയജ്ഞോസ്മി. യജ്ഞങ്ങളിൽ വെച്ച്, ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ യജ്ഞങ്ങളിലും വെച്ച് ജപയജ്ഞം, ഭഗവാന്റെ നാമജപം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ നാമജപം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ എന്ന് പറയുന്നു. അപ്പോൾ ജപയജ്ഞം ചെയ്യുക എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഭഗവാൻ തന്നെ സ്വയം ജപയജ്ഞമായിട്ട് വരുന്നു. കാരണം ഭഗവാൻ സ്വയം അവിടെ പ്രത്യക്ഷനാണ്. ഭഗവാന്റെ നാമത്തിൽ ഭഗവാന്റെ എല്ലാ ശക്തിയും ഭഗവാൻ നിക്ഷേപിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാന്റെ നാമം നമ്മൾ ജപിക്കണം എന്ന് പറയുന്നത്. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാനാണ്. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്. അപ്പോൾ അമൃതം ലഭിക്കാനായിട്ട് പാൽക്കടൽ കടഞ്ഞപ്പോൾ അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഉച്ചൈശ്രവസ് എന്നുള്ള വെള്ള കുതിരയും ഐരാവതം എന്നുള്ള വെള്ള ആനയും. ഇത് രണ്ടും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും, മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. എങ്ങനെയാണ് മനുഷ്യരിൽ രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്? കാരണം രാജാവ് എല്ലാവരെയും ഭരിക്കുന്ന ആളാണ്. എല്ലാവർക്കും വേണ്ട ക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് എല്ലാ ജീവജാലങ്ങൾക്കും അഭിവൃദ്ധി കൊടുക്കേണ്ടുന്ന വ്യക്തിയാണ് രാജാവ്. അപ്പോൾ ആ രാജാവ് ജീവജാലങ്ങളെ എല്ലാം ഭഗവാന്റെ അംശമായി കണ്ടുകൊണ്ട് അവരുടെ ക്ഷേമത്തിനായിക്കൊണ്ട് പ്രയത്നിക്കണം. അപ്പോൾ രാജാവ് ഭഗവാന്റെ പ്രതിനിധി ആയിക്കൊണ്ട് ഇവിടെ പ്രവർത്തിക്കേണ്ടതാണ്. കാരണം ഭഗവാന്റേതാണ് ഈ രാജ്യമെല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ ജീവാത്മാക്കളെല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് നമുക്ക് സംരക്ഷണം നൽകേണ്ടുന്ന വ്യക്തിയാണ് രാജാവ്. അതുകൊണ്ട് രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ആയുധങ്ങളിൽ വെച്ച് വജ്രവും, പശുക്കളിൽ സുരഭിയും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും. പിതൃക്കൾക്കൊരു ലോകമുണ്ട്, പിതൃലോകം. നമ്മളുടെ മരിച്ചുപോയ പിതൃക്കളെല്ലാം അവിടെ ഉണ്ടാകുന്നു. അവിടുത്തെ അധിപതിയാണ് അര്യമാവ്. യമദേവൻ എന്നുള്ളത്, യമദേവൻ നമ്മൾ പാപവും പുണ്യവും ചെയ്തിട്ടുള്ള കണക്കുകൾ നോക്കുകയാണ് യമദേവന്റെ ചുമതല. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾ കർമ്മം ചെയ്തുകൊണ്ട് മാത്രം, ഭക്തന്മാരുടെ അല്ല, കർമ്മം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന, ഇന്ദ്രിയ സുഖഭോഗത്താൽ ജീവിക്കുന്ന എല്ലാ ശരീരങ്ങളുടെയും എല്ലാ ജീവാത്മാക്കളുടെയും കണക്കുകൾ, അവർ എത്രമാത്രം പുണ്യം ചെയ്തു, എത്രമാത്രം പാപം ചെയ്തു എന്ന് നോക്കിയിട്ട് അവർക്ക് നരകലോകമാണോ സ്വർഗലോകമാണോ അടുത്ത ജന്മം ഏതാണ് എന്നെല്ലാം നിശ്ചയിക്കുന്നത് യമരാജാവാണ്. അപ്പോൾ യമരാജാവാണ് ശിക്ഷകരിൽ മൃത്യു ദേവതയായ യമൻ എന്ന് പറയുന്നത്. ദൈത്യന്മാരിൽ ഞാൻ പ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, നവംബർ ഡിസംബർ മാസം ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പോൾ മാർഗശീർഷ മാസം അധികം ചൂടും അധികം തണുപ്പുമില്ലാത്ത കാലമാണ്. ഈ മാർഗശീർഷ മാസങ്ങളിലാണ് ഭഗവാന്റെ പല വിധത്തിലുള്ള ലീലകളും എല്ലാം നടന്നിരിക്കുന്നത്. ഋതുക്കളിൽ വസന്തകാലവുമാണ് ഞാൻ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു.
വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സുദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പോൾ എന്തുകൊണ്ടാണ് വഞ്ചകരുടെ ചൂതുകളി എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്? വഞ്ചിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റൊരാളെ ചതിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഉന്നതമായിട്ടുള്ള കലയാണ് ചൂതുകളിയിലൂടെ മറ്റുള്ളവരെ ചതിക്കുക എന്നുള്ളത്. അങ്ങനെ ചൂതുകളിയിലൂടെ മറ്റുള്ളവരെ ചതിക്കുമ്പോൾ ആ വഞ്ചനയാണ്, ആ വഞ്ചനകളിൽ വെച്ച് ഏറ്റവും ഉന്നതമായിട്ടുള്ളത് എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാനെ ആർക്കും വഞ്ചിക്കുവാൻ സാധ്യമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഭഗവാനെ ആരെങ്കിലും പറ്റിക്കുവാൻ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങനെയുള്ളവർ തന്നെ അവസാനം അവർക്ക് തന്നെ അടികിട്ടേണ്ടി വരും. അപ്പോൾ രാവണനാകട്ടെ, നമ്മുടെ പ്രഹ്ലാദന്റെ അച്ഛനായിട്ടുള്ള ഹിരണ്യകശിപു ആകട്ടെ, പല വിധത്തിലും ബ്രഹ്മാവിനെ പറ്റിച്ചിട്ട് അനേകം വരങ്ങൾ വാങ്ങിച്ചു. ഹിരണ്യകശിപു എന്താണ് വരങ്ങൾ വാങ്ങിച്ചത്? ഞാൻ രാത്രിയും പകലും എന്നെ കൊല്ലാൻ പാടില്ല, ഭൂമിയിലും ആകാശത്തും വെച്ച് എന്നെ വധിക്കാൻ പാടില്ല, പിന്നെയോ അകത്തും പുറത്തും വെച്ച് എന്നെ വധിക്കാൻ പാടില്ല, ഇവിടെയുള്ള ഒരു സൃഷ്ടിയും എന്നെ വധിക്കാൻ പാടില്ല, ഇങ്ങനെ പല ആയുധങ്ങൾ കൊണ്ടൊന്നും തന്നെ എന്നെ വധിക്കാൻ പാടില്ല. അങ്ങനെയെല്ലാം വരം വാങ്ങിച്ചിട്ട് ഞാൻ ഇനി അമരനായി എനിക്ക് വിഷ്ണുവിനെ തോൽപ്പിക്കാൻ പറ്റും, വിഷ്ണുവിന് പോലും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നെല്ലാം വിചാരിച്ചു. പക്ഷേ ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ വഞ്ചിച്ചു. എങ്ങനെ? ഹിരണ്യകശിപു എന്തെല്ലാം ബുദ്ധി ഉപയോഗിച്ചോ അതിനെയെല്ലാം മറികടന്ന് ഭഗവാൻ ഹിരണ്യകശിപുവിനെ നരസിംഹ അവതാരമായി, ഹിരണ്യകശിപു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഭഗവാൻ ഇതെല്ലാം സാധിക്കുമെന്ന്. അങ്ങനെ ഒരാളെ വഞ്ചിക്കുവാൻ, ഭഗവാനെ ആരെങ്കിലും വഞ്ചിക്കുവാൻ ശ്രമിച്ചാൽ ആ വഞ്ചകരെയും കടത്തിവിട്ടി ഭഗവാൻ അവരെ വഞ്ചിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെ ചൂതുകളി ആ എല്ലാ വഞ്ചനകളിലും വെച്ച് ഏറ്റവും ഉന്നതമായിട്ടുള്ള ചതിയാണ് ചൂതുകളി. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കാരണം ഭഗവാനെ ഒരു കാര്യത്തിലും ആർക്കും തോൽപ്പിക്കുവാൻ സാധ്യമല്ല എന്ന്. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ കുശനാ കവിയുമാണ് ഞാൻ. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ശക്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല. കൂടാതെ ഭഗവാനാണ് എല്ലാത്തിന്റെയും ആദി ബീജം. ബീജം മാം സർവഭൂതാനാം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് ഭഗവാൻ ഇവിടെ വീണ്ടും പറയുകയാണ്. ഭഗവാൻ ഇല്ലാതെ ആർക്കും തന്നെ നിലനിൽപ്പില്ല. ഭഗവാന്റെ ശക്തിയിൽ മാത്രമാണ് ഇവിടെ എല്ലാം പ്രവർത്തിക്കുന്നത്. നമ്മൾ അഹങ്കരിച്ചിട്ട് കാര്യമില്ല. കാരണം ഭഗവാൻ 15-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ ഓർമ്മശക്തിയും നമുക്ക് പ്രവൃത്തി ചെയ്യാനുള്ള അറിവും എല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വരുന്നു. ഭഗവാനെ കൂടാതെ നമുക്ക് ആർക്കും തന്നെ ഇവിടെ നിലനിൽക്കുവാനായിട്ട് ഒന്നും തന്നെ ചെയ്യുവാനായിട്ട് സാധ്യമല്ല എന്നും മനസ്സിലാക്കണം. അങ്ങനെ ഭഗവാൻ അദ്ദേഹത്തിന്റെ വിഭൂതികളെ ഒരുമാതിരി കുറച്ചു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇത് തന്നെ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് വളരെ പ്രയാസമുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സിലാക്കുവാൻ നമുക്ക് കഷ്ടമുണ്ട്. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷതൂദേശതഃ പ്രോക്തോ വിഭൂതിർ വിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ സൂചന മാത്രമാണ്. ഭഗവാൻ ഒരു സൂചന, ഒരു കണിക മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. പക്ഷെ അത് തന്നെ അനന്തമായിട്ട് നമുക്ക് തോന്നുന്നു. കാരണം ഭഗവാന്റെ വിഭൂതികൾ ഭഗവാൻ പറയുമ്പോൾ സൂചനയാണെങ്കിലും അപ്പോൾ അനന്തമായിട്ടുള്ള ഭഗവാന്റെ വിഭൂതികൾ എത്രമാത്രം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ സാധ്യമല്ല. കൂടാതെ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭൗതികമാണ്. അപ്പോൾ അവയെ പരിശുദ്ധീകരിക്കണം. അതിനു വേണ്ടിയിട്ട് നിരന്തരം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമ്മുടെ പാപകർമ്മ ഫലങ്ങളെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് പരിശുദ്ധരാകുവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. പരിശുദ്ധരായി വരും തോറും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. യദ്യത് വിഭൂതിമത് സത്വം ശ്രീമദൂർജിതമേവ വാ തത്തേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് മനസ്സിലാക്കുവാനുള്ള വഴി ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. വിഭൂതിമത്വം സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും
എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. നമ്മുടെ കൺമുന്നിൽ എന്തെങ്കിലും വളരെയധികം ശക്തിമത്തായിട്ട്, വളരെയധികം ഐശ്വര്യവത്തായിട്ട്, വളരെയധികം സൗന്ദര്യമായിട്ട്, തേജസ്സുറ്റതായിട്ട് എന്തെങ്കിലും നമ്മൾ കാണുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഓർക്കണം, ഭഗവാന്റെ വിഭൂതിയുടെ ഐശ്വര്യത്തിന്റെ ഒരു കണിക അതിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ഇത്രയും മനോഹരമായിട്ട്, ശക്തിമത്തായിട്ട്, ഐശ്വര്യവത്തായിട്ടെല്ലാം കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമാണ് ഏതെങ്കിലും ഒന്ന് വിഭൂതിമത്തായിട്ട്, ഐശ്വര്യവത്തായിട്ട്, സൗന്ദര്യവത്തായിട്ടെല്ലാം കാണപ്പെടുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കണം. അഥവാ ബഹുനൈതേന ചിജ്ഞാതേന തവാർച്ചന ഇഷ്ടവ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്ത്. അല്ലെങ്കിൽ ഇത്രയും വിശദമായിട്ടെല്ലാം പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഭഗവാൻ പറയുന്നു, ഒരേ ഒരു വാക്കിൽ ഭഗവാൻ പറയുകയാണ്, എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനെ നിലനിർത്തുന്നത്. അതായത് ഭഗവാൻ പരമാത്മാവായിട്ട് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. ആ ഭഗവാന്റെ ശക്തിയാലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ജ്ഞാനമാകുന്നു. കാരണം ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് ഇത്രമാത്രം ദൂരത്തെ കാണുവാൻ സാധിക്കുന്നുള്ളൂ. നമ്മൾ എവിടെയെല്ലാം സഞ്ചരിച്ചാലും നമുക്കൊരു ലിമിറ്റേഷനിൽ മാത്രമേ ഇത്രമാത്രം സ്ഥലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്ത്യ, നമ്മുടെ കേരളം വിട്ട്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം വിട്ട് അനേകം രാജ്യങ്ങൾ ഈ ഭൂമിയിൽ തന്നെയുണ്ട്. അതുകൂടാതെ 14 ലോകങ്ങൾ നമ്മുടെ ഈ ലോകത്തിലുണ്ട്, ഭൗതിക പ്രപഞ്ചത്തിൽ, നമ്മുടെ ഈ ലോകത്തിൽ, യൂണിവേഴ്സിനുള്ളിൽ. അതുപോലെ അനേകം ബ്രഹ്മാണ്ടങ്ങളാണ് ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നത്. ആ അനേകം ബ്രഹ്മാണ്ടങ്ങളിലും എല്ലാത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് പ്രവേശിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ആ ബ്രഹ്മാണ്ടങ്ങളിലെല്ലാം ബ്രഹ്മാണ്ടങ്ങൾ നിലനിൽക്കുന്നത്. ആ ബ്രഹ്മാണ്ടങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത് ആ പരമാത്മാവ് എന്നുള്ളത് ഭഗവാന്റെ ചെറിയ ഒരു വിസ്തരണം മാത്രമാണ്. ഭഗവാൻ അനേകമായിട്ട് വിസ്തരിച്ചിരിക്കുന്നു. ആ അനേകം വിസ്തരണങ്ങളിൽ ഒരു വിസ്തരണം മാത്രമാണ് പരമാത്മാവ്. അദ്ദേഹം പരമാത്മാവായിട്ട് ഓരോ ലോകത്തിലും പ്രവേശിച്ചിരിക്കുന്നത് കൊണ്ട്, ഓരോ ശരീരത്തിലും പ്രവേശിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് പ്രവർത്തിക്കാൻ ഈ ഭൗതിക പ്രപഞ്ചം ഇതേപോലെ നിലനിൽക്കുന്നത്, ഇതേപോലെ സൗന്ദര്യവത്തായിട്ട്, ഒരു കുഴപ്പവും ഇല്ലാതെ, എവിടെയെങ്കിലും ഒരു തൊന്തരവും ഇല്ലാതെ നിലനിൽക്കുന്നതിന്റെ കാര്യം ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അത്രമാത്രം അറിഞ്ഞാൽ തന്നെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഈ ഭൗതിക ലോകത്തിലെ എല്ലാറ്റിന്റെയും ഉള്ളിൽ പ്രവേശിക്കുന്ന പരമാത്മാവ് പരമപുരുഷനെ പ്രതിനിധീകരിക്കുന്നു. എപ്രകാരമാണ് എല്ലാം വെവ്വേറെ ഐശ്വര്യത്തോടു കൂടി നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. കൃഷ്ണൻ പരമാത്മ സ്വരൂപിയായി അവയിൽ ഉൾപ്പൂകി ഭൂതജാലങ്ങളെ നിലനിർത്തുന്നു എന്നറിഞ്ഞാൽ മാത്രം മതി. ഏറ്റവും വലിയ ജീവസത്തയായ ബ്രഹ്മാവ് മുതൽക്ക് നെയ്യുറുമ്പ് വരെ ഏത് ജീവാത്മാവിനെ പുലർത്തിപ്പോരുന്നത് അവരിൽ അന്തർഗതനായ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ശക്തിയില്ലെങ്കിൽ നമുക്ക് എന്തും പ്രവർത്തിക്കാനോ ചിന്തിക്കാനോ ഒന്നിനും തന്നെ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കണം. അദ്ദേഹമാണ് നമുക്ക് എല്ലാം സമയാസമയത്തെല്ലാം ഓർമ്മിപ്പിക്കുന്നതും നമ്മിൽ ഓരോ പ്രവൃത്തി ചെയ്യാനുള്ള അറിവുണ്ടാക്കുന്നതും എല്ലാ ശക്തിയും തരുന്നതും എല്ലാം തന്നെ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത് കൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. ഇനി ആ ഗോലോക ചാർട്ട് ഒന്ന് നിങ്ങളെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് കണ്ടിട്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. ആരും പോകരുത്, ഒരു നിമിഷം ഗോലോക ചാർട്ട് കൂടെ കണ്ടിട്ട് നമുക്ക് 7ാമത്തെ അധ്യായത്തിലും 8ാമത്തെ അധ്യായത്തിലും നമ്മുടെ സൃഷ്ടിയെക്കുറിച്ച്, നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ആധ്യാത്മിക ലോകങ്ങളുടെയും എല്ലാം വിസ്തരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോൾ ആദ്യമായിട്ട്
ഭഗവാന്റെ വിസ്തരണങ്ങൾ എങ്ങനെയെന്ന് മനസ്സിലാക്കണം. ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ 3 പുരുഷ അവതാരങ്ങളായിട്ട് എടുക്കുന്നു. പുരുഷ അവതാരങ്ങൾ എന്ന് പറയുന്നു. പുരുഷാവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ വിഷ്ണു അവതാരമാണ് 3 പുരുഷാവതാരങ്ങളായിട്ട്, പരമപുരുഷനായിട്ട്. അതായത് ഒന്ന് കാരണോദകശായി വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണു. ആദ്യത്തേത് മഹാവിഷ്ണു, രണ്ടാമത്തേത് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തേത് ക്ഷീരോദകശായി വിഷ്ണു. അപ്പോൾ ആദ്യത്തെ മഹാവിഷ്ണു എന്നുള്ള കാരണോദകശായി വിഷ്ണുവാണ് ഇവിടെ കാണുന്നത്. ഈ കാരണോദകശായി വിഷ്ണു അദ്ദേഹം കാരണജലം എന്നുള്ള വലിയ ഒരു സമുദ്രത്തിൽ, അതിനെ വിരജാ റിവർ എന്ന് പറയുന്നു, വിരജാ റിവർ അല്ലെങ്കിൽ കാരണ ഓഷൻ എന്ന് പറയുന്നു, ആ കാരണജലത്തിൽ അദ്ദേഹം ശയിക്കുകയാണ് മഹാവിഷ്ണു. അപ്പോൾ അദ്ദേഹം സൃഷ്ടി ആരംഭിക്കണം എന്നുള്ള ആഗ്രഹം വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ, ഇവിടെ കാണാം സ്വർണ്ണ കളറിലുള്ള കുറെ അണ്ടങ്ങൾ, മുട്ട പോലത്തെ ഗോളങ്ങളെ കാണാൻ സാധിക്കും. ആ ഗോളങ്ങൾ അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ഇതേപോലത്തെ ഗോളങ്ങൾ പുറത്തേക്ക് വരുന്നു. ഓരോന്നും പല വലിപ്പത്തിലുള്ള ബ്രഹ്മാണ്ടങ്ങളാണ്. അവയാണ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്, ബ്രഹ്മാണ്ടങ്ങൾ. അങ്ങനെ അനേകം ബ്രഹ്മാണ്ടങ്ങൾ അദ്ദേഹത്തിന്റെ രോമകൂപത്തിൽ നിന്ന് പുറത്തേക്ക് വരികയായി. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും പിന്നീട് ആ പുരുഷന്റെ, ആ മഹാവിഷ്ണുവിന്റെ ഇനിയൊരു അവതാരമായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു, അതായത് രണ്ടാമത്തെ പുരുഷ അവതാരം പ്രവേശിക്കുന്നു. ഇദ്ദേഹം കാരണശായി വിഷ്ണു വേറെ, അദ്ദേഹം മഹാവിഷ്ണു, അദ്ദേഹത്തിന്റെ ഇനിയൊരു അവതാരമായിട്ടുള്ള ഇനിയൊരു വിഷ്ണു ഗർഭോദകശായി വിഷ്ണു. അദ്ദേഹം ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുന്നു. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിച്ച് അദ്ദേഹം അവിടെ ഒരു സാഗരം ഉണ്ടാക്കുന്നു. ഗർഭോദക ഓഷ്യൻ, ഗർഭോദക സാഗരം എന്നുള്ള സാഗരം ഉണ്ടാക്കുന്നു. അദ്ദേഹം അതിൽ അനന്തശായിയായിട്ട് ശയിക്കുകയായി. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു താമര പുറത്തേക്ക് വരുന്നു, ഉത്ഭവിക്കുന്നു. ആ താമരയിൽ ബ്രഹ്മാവ് സ്വയം ജന്മമെടുക്കുകയാണ്. ബ്രഹ്മാവിനെ ഒരു അതാണ് സ്വയംഭൂ എന്ന് ബ്രഹ്മാവിനെ പറയാം. അദ്ദേഹം സ്വയം പ്രത്യക്ഷപ്പെടുന്നു അവിടെ. അതായത് വിഷ്ണുവിന്റെ അംശമായിട്ട് ബ്രഹ്മാവ് സ്വയം അവിടെ പ്രത്യക്ഷപ്പെടുകയായി. പിന്നീടുള്ള സൃഷ്ടികളെല്ലാം തന്നെ അദ്ദേഹം ബ്രഹ്മാവാണ് സൃഷ്ടിക്കുന്നത്. അതായത് ഈ ഗർഭോദകശായി വിഷ്ണുവും ഓരോ യൂണിവേഴ്സിലും പ്രവേശിക്കുന്നതോടുകൂടി ആ യൂണിവേഴ്സ് പിന്നെ സൃഷ്ടിയുടെ, നമ്മൾ ജീവാത്മാക്കളെ എല്ലാം പ്രൊഡ്യൂസ് ചെയ്യാനും അവർക്ക് ഓരോരോ പ്രവർത്തികൾ കൊടുക്കാനും എല്ലാം സൗകര്യമാകുന്നു. അങ്ങനെ അവിടെ അനേകം ഗ്രഹങ്ങൾ, നമ്മുടെ ഈ ലോകത്തിൽ 14 ഗ്രഹങ്ങളുണ്ട്. 14 ലോകങ്ങൾ. ആ 14 ലോകങ്ങൾ സൃഷ്ടിക്കപ്പെടുകയായി. ആ 14 ലോകത്തിലേക്കും വേണ്ടുന്ന സൃഷ്ടികളെല്ലാം തന്നെ ചെയ്യുന്നത് പിന്നീട് ബ്രഹ്മാവാണ്. അപ്പോൾ ബ്രഹ്മാവിന്റെ ലോകമാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള, ഏറ്റവും മുകളിലുള്ള ലോകം ബ്രഹ്മാവിന്റെ ലോകമാണ്. സത്യലോകം എന്ന് പറയും. അതിന് താഴെ തപോലോകം, പിന്നീട് ജനോലോകം, പിന്നീട് മഹർലോകം, പിന്നീട് സ്വർഗലോകം, പിന്നീട് ഭുവർലോകം. അതിനുശേഷം 7ാമത്തെ പ്ലാനറ്റ് ആണ് നമ്മുടെ ഭൂമി. ഭൂമിക്ക് താഴെ വീണ്ടും 7 പ്ലാനറ്റുകളുണ്ട്. അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം. ഇങ്ങനെ 14 ലോകങ്ങളാണ് നമ്മുടെ ഈ ഭൂഖണ്ഡത്തിൽ, ഈ ബ്രഹ്മാണ്ടത്തിൽ ഉള്ളത്. ആ ബ്രഹ്മാണ്ടത്തിൽ ഗർഭോദകശായി വിഷ്ണു ഏറ്റവും താഴെ ആ ഗർഭോദക സാഗരത്തിൽ വസിക്കുന്നു. അദ്ദേഹത്തിന് നാഭിയിൽ നിന്ന് താമര ഉത്ഭവിക്കുകയാണ്. ആ താമരയുടെ ഉള്ളിലാണ് ബ്രഹ്മാവിരിക്കുന്നത്. അങ്ങനെ അതിന്റെ താഴെ, ബ്രഹ്മാവിന്റെ ലോകത്തിനും താഴെ പിന്നീട് 13 ലോകങ്ങൾ. അങ്ങനെ 14 ലോകങ്ങളാണ് ഈ ബ്രഹ്മാണ്ടത്തിൽ ഉള്ളത്. അതിന്റെ അടുത്തായിട്ട് നമുക്കിവിടെ കാണാം ധ്രുവലോകം, പോൾ സ്റ്റാർ. ധ്രുവന്റെ ധാമം കാണാൻ സാധിക്കും. ആ ധ്രുവന്റെ ധാമത്തിന്റെ അടുത്താണ് ക്ഷീരോദകശായി വിഷ്ണു. 3ാമത്തെ വിഷ്ണുവാണ് ക്ഷീരോദകശായി വിഷ്ണു, അതായത് പാൽക്കടലിൽ ശയിക്കുന്ന വിഷ്ണു. പാൽക്കടലിനെ കുറിച്ച് നമുക്കറിയാം. പാൽക്കടൽ കടഞ്ഞിട്ടാണ് അമൃതെല്ലാം ഉണ്ടാക്കിയത്. ആ പാൽക്കടലിൽ ശയിക്കുന്ന വിഷ്ണുവാണ് ക്ഷീരോദകശായി വിഷ്ണു. ആ ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ് പരമാത്മാവായിട്ട് പിന്നീട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലും ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും രക്ഷിക്കുന്ന വിഷ്ണു ക്ഷീരോദകശായി വിഷ്ണുവാണ്. അപ്പോൾ 3 അതായത് ത്രിമൂർത്തികൾ എന്ന് നമ്മൾ പറയില്ലേ, ത്രിമൂർത്തികൾ, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. അതിലുള്ള വിഷ്ണുവാണ് ക്ഷീരോദകശായി വിഷ്ണു. അദ്ദേഹം പരമാത്മാവായിട്ട്
പ്രവർത്തിക്കുന്നു. ഈ സൃഷ്ടിയുടെ സ്ഥിതിയുടെ സ്ഥിതി അദ്ദേഹം നടത്തുന്നു. സൃഷ്ടി നടത്തുന്നത് ആദ്യം അപ്പോൾ മഹാവിഷ്ണുവിൽ നിന്ന് സൃഷ്ടി ഉണ്ടാകുന്നു. അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഒരു വിഷ്ണു പ്രവേശിക്കുന്നു. ആ വിഷ്ണുവിന്റെ പ്രഭാവത്താൽ അവിടെ സൃഷ്ടി ആരംഭിക്കുകയായി. പിന്നീട് ക്ഷീരോദകശായ വിഷ്ണു ആ സൃഷ്ടിയെ എല്ലാം സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത്രയുമാണ് നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിന്റെ കണക്കുള്ളത്. അങ്ങനെ അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഈ ഗർഭോദകശായ വിഷ്ണുവും അവിടെ സൃഷ്ടി നടത്തുവാനായിട്ട് ഒരു ബ്രഹ്മാവും കൂടാതെ അവിടെ പരിപാലിക്കാനായിട്ട് ഒരു വിഷ്ണു വേറെയും ഉണ്ടാകും. ഇത് 3 പേരും തീർച്ചയായിട്ടും ഓരോ ബ്രഹ്മാണ്ടത്തിലും ഉണ്ടാകുന്നു. പിന്നീട് ആ ബ്രഹ്മാണ്ടത്തിന്റെ വലിപ്പവും എല്ലാം അനുസരിച്ച് അവിടുത്തെ ബ്രഹ്മാവിന്റെ തലകളും വ്യത്യാസമുണ്ടാകും. നമ്മുടെ ബ്രഹ്മാണ്ടമാണ് ഏറ്റവും ചെറുത്. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ ബ്രഹ്മാവിന് 4 തലകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട് അനേകം തലകളുള്ള ബ്രഹ്മാവ് വരെയുണ്ട്. കാരണം അത്രയും വലിയ യൂണിവേഴ്സ് ആകുമ്പോൾ അവിടുത്തെ ഭരണത്തിന് അത്രയും ശക്തി ആവശ്യമാണ് ബ്രഹ്മാവിന്. അപ്പോൾ അദ്ദേഹമാണ് സൃഷ്ടി നടത്തുന്നത്. വിഷ്ണു ക്ഷീരോദകശായ വിഷ്ണു സംരക്ഷണം നടത്തുന്നു. ഭഗവാൻ രുദ്രനാണ് എല്ലാത്തിന്റെയും സംഹാരം നടത്തുന്നത്. അപ്പോൾ ഈ ഓരോ ബ്രഹ്മാണ്ടവും ആരുടെ ചുമതലയിലാണ്? ആരാണ് ഈ ബ്രഹ്മാണ്ടത്തെ ഇവിടത്തെ എല്ലാം നോക്കി നടത്തുന്നത്? അതാണ് ദുർഗാദേവി. മായാദേവി എന്നുള്ള ഭഗവാന്റെ ആ ഒരു സഹോദരി നമുക്കറിയാം. ഭഗവാന്റെ സഹോദരിയായിട്ടാണ് മായാദേവിയെ കണക്കാക്കുന്നത്. ആ ദുർഗാദേവിയാണ് ഇവിടുത്തെ ഈ ബ്രഹ്മാണ്ടത്തിന്റെ എല്ലാം നടത്തിപ്പുകാരിയായിട്ട് വരുന്നത്. അവരുടെ നിയന്ത്രണത്തിലാണ് ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത്. ആ ദുർഗാദേവി ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് ഇവിടെ എല്ലാ ജീവജാലങ്ങളും പ്രവൃത്തികളെല്ലാം നടത്തുന്നത്. 7ാമത്തെ അധ്യായത്തിൽ പഠിച്ചില്ലേ 3 ഗുണങ്ങൾ. ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യയ എന്ന് ഭഗവാൻ പറഞ്ഞു. മായ ഭഗവാന്റെ മായ എന്നുള്ളതാണ് ദുർഗാദേവി. പിന്നീട് ശംഭു എല്ലാ സംഹാരവും അദ്ദേഹം നടത്തുന്നു. അങ്ങനെയുള്ളതാണ് നമ്മുടെ ഭൗതിക പ്രപഞ്ചം. ഈ ഭൗതിക പ്രപഞ്ചത്തിന് മേലെയാണ് ആധ്യാത്മിക ലോകം. ആധ്യാത്മിക ലോകത്തിന്റെ ഒരു പോർഷൻ മാത്രമേ ആകുന്നുള്ളൂ ഭൗതിക പ്രപഞ്ചം, ഒരു കണിക. അപ്പോൾ ആധ്യാത്മിക ലോകം എന്നുള്ളത് ഈ ബ്രഹ്മജ്യോതിയിലൂടെ ആരംഭിക്കുന്നു. ഇവിടെ കാണാം ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി എന്നുള്ളത് ഭഗവാൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ പ്രകാശമാണ്, തേജസ്സാണ്. ആ ബ്രഹ്മജ്യോതിയിലാണ് ആധ്യാത്മിക ലോകം മുഴുവനും മുങ്ങിയിരിക്കുന്നത്. അത് കാരണം അവിടെ സൂര്യന്റെയോ ചന്ദ്രന്റെയോ പ്രകാശം ആവശ്യമില്ല. ഭഗവാന്റെ ശരീരത്തിന്റെ പ്രകാശം അവിടെ തിളങ്ങി നിൽക്കുന്നു. അതുകൊണ്ട് എപ്പോഴും പ്രകാശമാനമാണ് ആധ്യാത്മിക ലോകങ്ങളെല്ലാം തന്നെ. അപ്പോൾ ആ ബ്രഹ്മജ്യോതിയിലാണ് ഈ ആധ്യാത്മിക ലോകം നിലനിൽക്കുന്നത്. ആ ബ്രഹ്മജ്യോതിയിൽ ആദ്യമായിട്ട് ഇപ്പോൾ ഇവിടെ കാണുന്നതാണ് വൈകുണ്ഠ ലോകങ്ങൾ. അതും ഒരു താമര പോലെയാണ് ആധ്യാത്മിക ലോകങ്ങൾ മുഴുവനും. എത്രമാത്രം ഇതളുകൾ ആ ആധ്യാത്മിക ലോകത്തിൽ താമരയ്ക്കുണ്ടാകും. ഓരോ ഇതളും ഓരോ വൈകുണ്ഠ ലോകമാണ്. അവിടെ ഓരോ പേരുള്ള വിഷ്ണു വസിക്കുന്നു. ഭഗവാൻ അനേകം പേരുകളുണ്ട്. കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, വാമനൻ, അനേകം പേരുകളാണ് ഭഗവാനുള്ളത്. ആ ഓരോ പേരുമുള്ള വിഷ്ണു ഭഗവാന്മാർ ഓരോ വൈകുണ്ഠ ലോകത്തിലും വസിക്കുന്നു. അങ്ങനെ അനേകം വൈകുണ്ഠ ലോകങ്ങൾ അവിടെ കാണുവാൻ സാധിക്കും. പക്ഷെ അതുകൊണ്ടും അവസാനിക്കുന്നില്ല. ആ വൈകുണ്ഠ ലോകത്തിന് മുകളിലാണ് അയോധ്യാപുരി. അപ്പോൾ അയോധ്യാപുരിയും ആധ്യാത്മിക ലോകം തന്നെയാണ്. ഭഗവാൻ ശ്രീരാമൻ അവതരിച്ചപ്പോൾ ആ ആധ്യാത്മിക ലോകം തന്നെയാണ് ഇവിടേക്ക് വന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക്. അങ്ങനെ ഭഗവാൻ തിരിച്ചു പോകുമ്പോൾ ആ അയോധ്യാപുരിയിൽ ഉണ്ടായിരുന്ന എല്ലാ മനുഷ്യരെയും എല്ലാവരെയും ആർക്കൊക്കെ ഒരുമിച്ച് പോകണമോ അവരെയൊക്കെ ഭഗവാൻ കൊണ്ടുപോകുകയുണ്ടായി. അയോധ്യാപുരി ആധ്യാത്മിക ലോകത്തിന്റെ ഒരു ഭാഗമാണ്. അതിന് മുകളിലാണ് ദ്വാരക, അതിനു മുകളിൽ ജഗന്നാഥപുരി, അതിനു മുകളിൽ മഥുരാപുരി, അതിനും ഏറ്റവും മുകളിലത്തെ ലോകമാണ് ഗോലോക വൃന്ദാവനം. നമ്മുടെ ഇപ്പോൾ ഉത്തർപ്രദേശിലെ വൃന്ദാവനം ഭഗവാൻ വന്നപ്പോൾ ഒരുമിച്ച് കൊണ്ടുവന്നതാണ്. അതുകൊണ്ടാണ് വൃന്ദാവനം ആധ്യാത്മിക ലോകമാണ്. അവിടെ നമ്മൾ പോകുമ്പോൾ എല്ലാം കൃഷ്ണമയമാണ് വൃന്ദാവനത്തിൽ. ആ വൃന്ദാവനത്തിൽ ഭഗവാൻ ഗോവർദ്ധന പർവ്വതവും ആധ്യാത്മികമാണ്. ആ ഗോവർദ്ധന പർവ്വതത്തെ ഇപ്പോഴും ജനങ്ങൾ പ്രദക്ഷിണം വെക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഇപ്പോഴും വൃന്ദാവനത്തിൽ കാണുവാൻ സാധിക്കും. എല്ലാം തന്നെയും ഉണ്ട്. അപ്പോൾ ആ വൃന്ദാവനം ആ ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു പതിപ്പ് തന്നെയായിരുന്നു.
അപ്പോൾ ഈ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ കൃഷ്ണൻ രാധാറാണിയുടെയും മറ്റുള്ള ഗോപികമാരുടെയും എല്ലാം ഒപ്പം അദ്ദേഹം അവിടെ വസിക്കുകയാണ്. അതുകൂടാതെ നമുക്ക് ഭഗവാനെ ഏത് വിധത്തിൽ ആരാധിക്കണമോ, അതായത് ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം, ഈ 5 വിധത്തിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കാം, ഭഗവാനെ സേവിക്കാം. ശാന്തഭാവത്തിൽ ന്യൂട്രലായിട്ട് ഭഗവാനെ സേവിക്കാം. ദാസ്യഭാവത്തിൽ, അതായത് ഹനുമാൻ എങ്ങനെയാണോ ഭഗവാന്റെ ദാസനായിട്ട് ഭഗവാനെ യജമാനനും ഞാൻ ഭഗവാന്റെ ദാസനുമാണ് എന്നുള്ള വിധത്തിൽ ആരാധിച്ചത്, അതുപോലെ നമുക്ക് ഭഗവാന്റെ ഒരു ദാസനായിട്ട് ഭഗവാനെ ആരാധിക്കാം. കൂടാതെ സഖ്യം, അർജുനൻ എങ്ങനെയാണോ ഭഗവാനെ തന്റെ സുഹൃത്തായിട്ട് കണ്ടത്, വൃന്ദാവനത്തിലെ ഗോപ ബാലകന്മാർ എങ്ങനെ ഭഗവാനെ തങ്ങളുടെ സുഹൃത്തായിട്ട് കണ്ടു, അതുപോലെ നമുക്കും ഭഗവാനെ സുഹൃത്തായിട്ട് ഈ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാനോടൊപ്പം കളിച്ചു നടക്കുവാനായിട്ട് സാധിക്കുന്നു. വാത്സല്യം, എങ്ങനെ യശോദാമ്മയും പിന്നെ നന്ദഗോപരും ഭഗവാനെ തങ്ങളുടെ മകനായിട്ട് കണ്ട്, ഗോപികമാരെല്ലാവരും തങ്ങളുടെ മകനായിട്ട് കണ്ട് ഭഗവാനെ സേവിച്ചുവോ, അതുപോലെ നമുക്കും ആ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാനെ നമ്മുടെ മകനായിട്ട് സേവിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ ഗോപികമാരും ഭഗവാന്റെ ഭാര്യമാരും ഭഗവാനെ തങ്ങളുടെ നാഥനായിട്ട് കണ്ടിട്ട് സേവിച്ചുവോ, അതുപോലെ ഗോലോക വൃന്ദാവനത്തിൽ നമുക്ക് ഭക്തന്മാരായിട്ട് നമ്മൾ ശുദ്ധഭക്തരായി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിച്ചാൽ നമുക്ക് ഏത് ആഗ്രഹമാണോ, ഏത് വിധത്തിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കണമോ അതുപോലെ നമുക്ക് ഭഗവാൻ കൃഷ്ണനെ സേവിക്കുവാനായിട്ട് സാധിക്കുന്നു. അതാണ് ഗോലോക വൃന്ദാവനത്തിന്റെ പ്രത്യേകത. എന്നാൽ വൈകുണ്ഠ ലോകങ്ങളിൽ അങ്ങനെ ഭഗവാനെ പല വിധത്തിൽ സേവിക്കാൻ സാധ്യമല്ല. വിഷ്ണുമൂർത്തികളെ എല്ലാം നമുക്ക് ശാന്തഭാവത്തിലും ദാസ്യഭാവത്തിലും മാത്രമേ സേവിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഭഗവാൻ കൃഷ്ണൻ അങ്ങനെയല്ല. കൃഷ്ണനെ നമുക്ക് നമ്മുടെ സുഹൃത്തായിട്ട്, നമ്മുടെ കൂട്ടുകാരനായിട്ട്, നമ്മുടെ മകനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കാമുകനായിട്ട് കണ്ടിട്ട് നമുക്ക് സേവിക്കാൻ സാധിക്കും. അതാണ് ഭഗവാൻ കൃഷ്ണനും ഭഗവാൻ വിഷ്ണുവുമായിട്ടുള്ള വ്യത്യാസമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇവിടെ കാണാം, ഈ ഭൂമിയിൽ നിന്ന് ഹരേ കൃഷ്ണ മന്ത്രം ഇങ്ങനെ പോയിരിക്കുന്നത് കണ്ടു. ഇങ്ങനെ പോയി നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഭക്തിലതാ ബീജം, ആ ഭക്തി ഇവിടെ പോയിട്ട് വൈകുണ്ഠ ലോകത്തിലും നിൽക്കാതെ അത് നേരെ കൃഷ്ണലോകത്തിലേക്ക്, ഇതുവഴി കൃഷ്ണലോകത്തിലേക്ക് പോയി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ പോയിട്ട് ചേരുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ പോയിട്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ പോയി ചേരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഹരേ കൃഷ്ണ വിളിക്കഴിഞ്ഞാൽ ഭഗവാൻ സർവസ്വമായി വ്യാപിച്ചിരിക്കുന്നു. ആ ഭഗവാനിലേക്ക് നമ്മുടെ വിളിയെത്തുന്നു. പ്രഭുപാദ പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭഗവാന്റെ STD കോളാണെന്നാണ് പറയുന്നത്. നമ്മൾ ഇവിടെ നിന്ന് വിളിച്ചാൽ ഭഗവാൻ എവിടെ കേൾക്കുന്നു എന്ന്. അപ്പോൾ അങ്ങനെ നിരന്തരം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് നമ്മൾ പോയി ചേരേണ്ടത് ഈ ഗോലോക വൃന്ദാവനത്തിലാണ്, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ്. നമ്മൾ ഇവിടെ സേവിക്കുന്നത് പോലെ തന്നെ അവിടെ പോയിട്ടും ഭഗവാനെ നമുക്ക് ഭഗവാനോടൊപ്പം വസിക്കുകയും ഭഗവാനെ നമുക്ക് സേവിക്കുകയും ചെയ്യാൻ സാധിക്കും. അതായത് ഭൗതികമായിട്ടുള്ള ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഭഗവാന്റെ സേവനം സാധ്യമല്ല എന്നൊന്നുമല്ല. നമുക്ക് ഭക്തനായി അവിടെ പോയി, പരിശുദ്ധനായിട്ട് അവിടെ പോയിട്ട് ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും